हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण हरे हरे राम राम हरे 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 कृष्ण हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण हरे हरे राम हरे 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 कृष्ण हरे हरे राम हरे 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 कृष्ण हरे हरे राम राम ഹരേ हरे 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 കൃഷ്ണ. कृष्ण हरे എല്ലാവർക്കും പ്രണാമം. हरे ഹരേ कृष्ण കൃഷ്ണ. प्रणाम ഹരേ കൃഷ്ണ. ശ്രീ ഹരേ ശ്രീ കൃഷ്ണ മാതാജി. രാധാകൃഷ്ണ ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവസതി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് എത്രാമത്തെ 50-ാമത്തെ ശ്ലോകം വരെയാണ് നോക്കിയത് അല്ലെ? അല്ല, എന്താ പറഞ്ഞത്? അതായത് എല്ലാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റിയിട്ട് പറഞ്ഞു തരാം എന്നാണ് ഇപ്പോ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മളുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. അതുകൊണ്ട് സ്വകർമ്മ ഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം നമുക്കില്ല. കർമ്മഫലം ശരിക്കും ആരാണ് അനുഭവിക്കേണ്ടത്? ഭഗവാനാണ്. അപ്പൊ ആ ജ്ഞാനം നമ്മൾക്ക് ഉണ്ടാവുന്നതാണ് യഥാർത്ഥത്തിലുള്ള ത്യാഗം എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് ത്യാഗം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ ത്യാഗം. താൻ ഭഗവത് അംശമാകയാൽ തന്റെ കർമ്മങ്ങളുടെ ഫലം ആസ്വദിക്കേണ്ടത് ആരാണ്? ഭഗവാനാണ്. ഇതാണ് ശരിയായിട്ടുള്ള കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഈ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ഒരു യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. അല്ലാതെ കഷായ വേഷം എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ഫിലോസഫിക്കലായിട്ട് പ്രസംഗിക്കുന്ന ഒരാളല്ല എന്നർത്ഥം. അതായത് പ്രാക്ടിക്കലായിട്ട് അത് നമ്മൾ കൊണ്ടുവരണം നമ്മളുടെ സ്വഭാവത്തില്. അങ്ങനെ സാധിക്കുന്ന ഒരാൾ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള സന്യാസി എന്ന് പറയുന്നത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. ഇനി അടുത്ത ശ്ലോകങ്ങൾ നോക്കാം കേട്ടോ. 51 തൊട്ട് 53-ാമത്തെ ശ്ലോകം വരയ്ക്കാണ്. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാസ്ത്യക്ത്വാ രാഗദ്വേഷോ വ്യുതസ്യ ച വിവിക്തസേവീ ലഘ്വാശി യഥ വാക്കായ മാനസക ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം പാപം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജനസ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ആൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? സ്ഥിര നിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിക്കുന്നു അല്ലെ. അവരുടെ മനസ്സ് അവരുടെ നിയന്ത്രണത്തിലാണ്. പിന്നെയോ ഭോഗവിഷയങ്ങൾ, അതായത് ഒരുപാട് ഭൗതിക കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നു. പിന്നെ എന്താണ്? രാഗദ്വേഷങ്ങൾ, ഒന്നിനോട് ഏതെങ്കിലും ആസക്തി ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരുപാട് ദേഷ്യം ഉണ്ടാവുക,
അത് രണ്ടും ഇല്ലാത്ത അവസ്ഥ എന്നുള്ളതാണ് രാഗദ്വേഷങ്ങൾ തീണ്ടാതെ എന്ന് പറയുന്നത്. ഇനി എന്താണ് അവരെവിടെയാണ് ഒരുപാട് നമ്മൾ എപ്പോഴാണ് നമ്മൾക്ക് സംസാരം കൂടുന്നത്, നമ്മൾക്ക് ആഗ്രഹങ്ങൾ കൂടുന്നത്? ഹരേ കൃഷ്ണ. നമ്മൾ ഒരുപാട് ആൾക്കാരെ ഇടയിലുള്ളപ്പോഴാണ്. ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ, നിങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം വേറെ ആരും ഇല്ല നിൽക്കും, നിങ്ങൾ തന്നെയാണ്, ബാക്കി എല്ലാവരും എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയിരിക്കുകയാണ്, നിങ്ങൾക്ക് പോവാൻ സാധിച്ചില്ല, അതുകൊണ്ട് നിങ്ങൾ മാത്രമാണ് വീട്ടിലുള്ളത് ഒരു ദിവസം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ലെവൽ എങ്ങനെയുണ്ടാവും? ഹരേ കൃഷ്ണ. വളരെ കുറച്ച്. ആ വേണോ വേണ്ടെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ തോന്നും ആ ഒരു ഗ്ലാസ് പാല് മതിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും പഴം ഇരിക്കുന്നുണ്ട് ആ പഴം മതിയോ എന്നുള്ള ലെവലിൽ നമ്മൾ ആലോചിക്കും അല്ലെ? അങ്ങനെയല്ലേ ആലോചിക്കുക? അപ്പൊ നമ്മൾക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കി കഴിക്കണം തോന്നാറുണ്ടോ തന്നെയാണെങ്കിൽ? ഇല്ല. ഇല്ല. അപ്പൊ എപ്പോഴാണ് നമ്മൾക്ക് ആഗ്രഹങ്ങൾ കൂടുന്നത്? നമ്മളൊരു സർക്കിൾ ഉണ്ടാവും, കുറെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോഴാണ്, എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോഴാണ് നമ്മൾക്ക് അതിനുള്ള ആഗ്രഹങ്ങളൊക്കെ വരുന്നത് അല്ലെ? അതുകൊണ്ടാണ് എപ്പോഴും ആത്മീയ കാര്യങ്ങള് പുരോഗതി നടത്തണമെങ്കിൽ എങ്ങനെ ഉണ്ടാവണം എന്നാണ് പറയുന്നത്? ആൾക്കാരുടെ എണ്ണം കുറയണം, നമ്മളുടെ സർക്കിൾ കുറയണം എന്നുള്ളതാണ്. അതായത് ഭക്തന്മാരുടെ സംഘം അല്ലാട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഭൗതിക കാര്യങ്ങളിൽ മുഴുകുന്ന ആൾക്കാരുടെ കാര്യമാണ്. അതാണ് ഇവിടെ വിജന സ്ഥലത്ത് താമസിച്ച് എന്ന് പറയുന്നത്. അപ്പൊ പണ്ടത്തെ രാജാക്കന്മാരൊക്കെ അതുകൊണ്ടാണ് ഒരു പ്രായത്തിന് ശേഷം എവിടേക്ക് പോകും? അവര് കാട്ടിലേക്ക് പോകും. അവിടെയാണുമ്പോ വന്യമൃഗങ്ങളുള്ള ഒരു സ്ഥലമാണ്, വേറെ ആരും വന്നിരിക്കുന്ന സ്ഥലങ്ങളല്ല അല്ലെ? അപ്പൊ നമ്മൾക്ക് ഭഗവാന്റെ ശ്രദ്ധ കൂടുതലായിരിക്കും, നമ്മൾക്ക് ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്നോ അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പൊ അതാണ് പറയുന്നത്, വിജനസ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ആൾ. അന്നേരം എന്ത് ചെയ്യുന്നു? ഇത് അഷ്ടാംഗ യോഗയുടെ സ്റ്റെപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ശരീരം, മനസ്സ്, വാക്ക് ഇതൊക്കെ കീഴടക്കി, അതായത് സംസാരമില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ ചുറ്റും നമ്മൾ ഒരാൾ തന്നെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സംസാരം എത്ര കുറവായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. വളരെ നമ്മൾ കുറവായിരിക്കും. മൗനവ്രതന്മാരെയാണ് അല്ലെ? ആരോടും നമുക്ക് സംസാരിക്കാനില്ല. ആ ഫോണും കൂടി ഇല്ലെങ്കിൽ എളുപ്പമായി. ഫോണും നമ്മൾ ഉപയോഗിക്കില്ല എന്ന് ഒരു ദിവസം നമ്മുടെ അടുത്ത് ഫോണും ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? അന്നത്തെ ദിവസം മുഴുവൻ എന്താണ്? നമ്മളുടെ അത്രയും മൗനാണ് നമ്മൾക്ക് അല്ലെ? ആരോടും നമ്മൾ സംസാരിക്കുന്നില്ല എന്ന് ആലോചിക്കും. അപ്പൊ അങ്ങനെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ആൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നിവ ദോഷങ്ങൾ ഒഴിയും. അപ്പൊ ഈ വിജയസ്ഥലത്തിൽ ഇരുന്ന് തപസ് ചെയ്യുമ്പോഴത്തെ അഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. അപ്പൊ അവിടെ വരുമ്പോ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് അന്ന് എന്തെങ്കിലും ഒരു ഇത് ഫ്രൂട്ട്സ് കിട്ടി നിൽക്കും അവിടെ നിന്നുള്ളത്, അതാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു കമ്പാരിസൺ ഉണ്ടോ? മറ്റൊരാൾ എന്താണ് കഴിക്കണേന്നോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ലഭിക്കണേന്നുള്ള ഒരു തോന്നൽ നമ്മൾക്ക് ഉണ്ടോ? ഇല്ല, അവിടെ ആരും ഇല്ല. അതിന് മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മൾക്ക് ദേഷ്യം വരാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ. അതുപോലെ തന്നെ ഓവറായിട്ട് ആഗ്രഹങ്ങൾ വരാനുള്ള ചാൻസ് ഇല്ല. വേറൊരാൾക്ക് എന്തെങ്കിലും നമ്മളെക്കാളും നല്ലത് കഴിക്കണ കാണുമ്പോഴാണ് അയ്യോ അത് എനിക്ക് കിട്ടിയെങ്കിൽ എന്നുള്ള ഒരു മോഹം വരിക അല്ലെ? എല്ലാവർക്കും മാമ്പഴം മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ആർക്കും സങ്കടമില്ല, എല്ലാവർക്കും മാമ്പഴമാണ്, അപ്പൊ എനിക്കും മാമ്പഴം, നമ്മൾ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. ആ ഒരു അവസ്ഥയാണ്. ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോ അവിടെ ഒരു കമ്പാരിസൺ ഇല്ല. അപ്പൊ എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും അതോടെ തൃപ്തിപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ആ വാനപ്രസ്ഥ സമയത്ത് നമ്മൾ പോയിട്ട് എങ്ങനത്തെ സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുന്നത്? വിജനമായ സ്ഥലത്തേക്ക് പോയിട്ട് വേണം ചെയ്യണമെങ്കിൽ എന്ന് പറയുന്നത്. അപ്പൊ കൂട്ടുകെട്ട് ഉണ്ടാവില്ല, അപ്പൊ മിഥ്യാഹങ്കാരം ഉണ്ടാവില്ല. ഞാൻ വലിയ ആളാണെന്നുള്ള തോന്നൽ അവിടെ ഇല്ല. കാരണം നമ്മൾ വലിയ ആളാണ് തോന്നാനായിട്ട് അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടാവണ്ടേ? അപ്പുറത്തെ ഒരാളെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ വലിയ ആളാണോ ചെറിയ ആളാണോ തീരുമാനിക്കുന്നത്. അപ്പുറത്ത് ആരും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ആളാണോ ചെറിയ ആളാണോ എന്നുള്ള ഭാവങ്ങളുണ്ടോ? ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങൾ, ആഗ്രഹം, ഇതൊക്കെ ഈ ദോഷങ്ങളൊക്കെ ഒഴിയുന്നു. എന്നിട്ടോ തെറ്റായ അതീശത്വ ബോധമില്ല. ആ അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മളൊരു കാട്ടിലിരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താ? എപ്പോ വേണമെങ്കിലും നമ്മുടെ ജീവൻ പോവാം. കാരണം എന്താണ്? അവിടെ മുഴുവൻ വന്യമൃഗങ്ങളുള്ളതാണ് അല്ലെ? അപ്പൊ നമ്മളെങ്ങനെയാണ് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇരിക്കേണ്ടത്? ഭഗവാനെ അനുഗ്രഹം വേണേ. കാരണം നമ്മളെക്കാൾ ഒരിക്കലും ഒരു സിംഹത്തിനേക്കാളും പുലിയെക്കാളും വലുതാണ് നമ്മൾക്ക് അഹങ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഇല്ല. അവര് വന്നാൽ നമ്മുടെ പണി കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്, ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ അപ്പൊ അതീശത്വ ബോധം ഇല്ല, ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു ബോധം ഇല്ല. ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനിൽ മാത്രമാണ് നമുക്ക് ശ്രദ്ധയുണ്ടാവുള്ളൂ. ആ ശ്രദ്ധയിൽ നമ്മൾ മുഴുകി ഭഗവത് സ്മരണയിൽ ഇരുന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എവിടേക്ക് എത്താൻ പറ്റും? ആത്മസാക്ഷാത്കാരം നേടിയിട്ട് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഈ കലിയുഗത്തിലെ പ്രാവർത്തികമല്ല. ആണോ? അല്ല. ഒരു കാട്ടിൽ പോയിട്ട് ഇരുന്ന് തപസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നടക്കണ കാര്യമാണോ? അല്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അത്രയും എന്താ പറയാ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ഉള്ളത് ഇപ്പോ അല്ലെ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത്രയും ആക്ടിവിറ്റീസ് ആണ് നമ്മൾക്ക്. ഇപ്പൊ നിങ്ങളെ തന്നെ ഈ 1.5 മണിക്കൂർ എങ്ങനെയെങ്കിലും ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോഴേക്കും 1008 കാര്യങ്ങൾ പെൻഡിങ് ലിസ്റ്റ് വെച്ചിട്ടുണ്ടാവൂലേ? അത് ചെയ്യണം, അത് കഴിഞ്ഞാൽ അത് ചെയ്യണം എന്നുള്ളത് ശരിയല്ലേ പറയുന്നത്?
അതെ. അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പൊ അത്രയും വിഗറസ് ആയിട്ടുള്ള റെസ്ലെസ് ആയിട്ടുള്ള ഒരു സമൂഹത്തില്, ഫാസ്റ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തില് ഇത്തരം കാര്യങ്ങളൊന്നും അത്ര പ്രാക്ടിക്കൽ അല്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എവിടേക്ക് എത്താനായിട്ട് സാധിക്കും? ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് കണ്ണടച്ചു കഴിഞ്ഞ് ധ്യാനിക്കുമ്പോ ആരെയാണ് കാണാൻ സാധിക്കുന്നത്? ഭഗവാന്. പരബ്രഹ്മം, അതായത് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ കാണാനായിട്ട് സാധിക്കും, നമ്മുടെ ഹൃദയത്തിനുള്ളിലുള്ളത്. ഇവിടെ നാരദരെ കാണുന്നില്ലേ? ശരിക്കും ഉള്ളിൽ ആരെയാണ് കാണുന്നത്? ആ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിനെയാണ് കാണുന്നത്, അല്ലെ? അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ ചുറ്റും നോക്കൂ, അവിടെ എന്താണ്, എല്ലാ തരത്തിലുള്ള മൃഗങ്ങളെയും കാണും. സിംഹം, പുലി, അങ്ങനെയൊക്കെ കാണുന്നില്ലേ? അത് പിക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? കാണുന്നുണ്ട്. അവിടെ എല്ലാവരും എത്ര സമാധാനമായിട്ട് അപ്പുറത്തപ്പുറത്ത് ഇരിക്കണേ നോക്കൂ. ആർക്കെങ്കിലും മുമ്പിൽ ശത്രുതാ മനോഭാവം ഉണ്ടോ? ഇല്ല. എല്ലാവരും റെസ്റ്റിംഗ് മോഡിലാണ്. ആ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ദേഷ്യം എന്ന് പറയുന്നത്, വിദ്വേഷം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ എന്ന പോലെ ആത്മനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളെയും ഭക്തന് ഭയപ്പെടാനില്ല. അപ്പൊ ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ്, അല്ലെ? ഉപമയാണ്. നോക്കൂ, ഒരു സർപ്പം എത്ര ഇതല്ല, മൂർഖനാവട്ടെ, അണലിയാവട്ടെ, അതിന് വിഷപ്പല്ല് പറിച്ചു കളഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇല്ല, കാരണം വിഷം നമ്മുടെ ദേഹത്തേക്ക് എത്തിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പൊ അത് കാരണം പല്ലില്ലാത്ത, ആ വിഷപ്പല്ലില്ലാത്ത സർപ്പത്തിനെ പോലെ നമ്മളുടെ കൺട്രോളിലാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്നുണ്ടെങ്കിൽ അതിനെ പേടിക്കേണ്ട ആവശ്യമില്ലാന്ന്. കാരണം നമ്മളുടെ ഇഷ്ടത്തിനാണ് അത് പ്രവർത്തിക്കുള്ളൂ. എനിക്ക് ഭഗവാന്റെ സ്മരണ വേണമെന്ന് പറഞ്ഞാൽ ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വേറെ ഒന്നും അവിടെ സംഭവിക്കില്ല. ഭഗവാൻ മാത്രമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. വേറൊരു ചിന്തയും നമ്മുടെ ഉള്ളിലേക്ക് വരില്ല. അതാണ് നിയന്ത്രിതമായ മനസ്സ് എന്ന് പറയുന്നത്, ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ നിയന്ത്രിതമായ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ഒരു വിഷപ്പല്ല് ഇല്ലാത്ത ഒരു സർപ്പത്തെ പോലെയാണ്. അതിനൊരു ഫലവും ഇല്ല. കാരണം നല്ല കാര്യങ്ങൾ മാത്രമാണ് അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ കൊണ്ടുവരാൻ പറ്റും, ആഗ്രഹങ്ങളില്ലാതെ എന്നുള്ളതാണ്. ഭൗതിക വിഷബാധയേറ്റ മനുഷ്യനെ പഞ്ചം ദുരിതം പൂർണ്ണമാകുന്നുള്ളൂ. എന്നാൽ ഭക്തനെ ലോകം പരമവ്യോമത്തെ പോലെയോ വൈകുണ്ഠത്തെ പോലെയോ മഹിമയുറ്റതാണ്. അപ്പൊ അതായത് ഒരു ശുദ്ധനായിട്ടുള്ള ഭക്തന് ഭൗതിക ലോകം എന്ന് പറയണത് വളരെ സന്തോഷകരമായിട്ടുള്ള സംഗതിയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അവർക്ക് സുഖം ദുഃഖങ്ങൾ നമ്മളുടെ വ്യത്യാസങ്ങൾ, നമ്മളാണ് ദുഃഖിക്കുന്നത്, അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഓക്കെ, നമ്മുടെ ഒരു ചെറിയ കുട്ടി, ഒരു 2 വയസ്സുള്ള ഒരു കുട്ടിയാണെന്ന് വെച്ചോളൂ. ആ കുട്ടിക്ക് വളരെ ഇഷ്ടമാണ് ഈ കാറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങലൊക്കെ. ആ കുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ട് അവര് ആരോ ഗസ്റ്റ് വന്നു കഴിഞ്ഞപ്പോ ഒരു നല്ല എയറോപ്ലെയിൻ വാങ്ങിച്ചു കൊടുത്തു. റിമോട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറക്കും, ദ്രോൺമാര്, അങ്ങനത്തെ ഒരു എയർപ്ലെയിൻ ആണ് എന്ന് വെച്ചോളൂ. അതിന്റെ റിമോട്ട് വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? കുട്ടി ഭയങ്കരമായിട്ട് വിഷമിക്കും, അല്ലേ? അതെ. കരയാൻ തുടങ്ങും. അത് പറക്കാണ്ട് കാണുമ്പോ ഭയങ്കരമായിട്ട് വിഷമിച്ച് ഭയങ്കരമായിട്ട് കരയും. പക്ഷെ അത് കാണുന്ന ഒരു അമ്മയ്ക്കോ അച്ഛനോ ചിരിയല്ലേ വരിക? കാരണം വെച്ചാൽ ഇതിന് വേണ്ടിയിട്ടാണോ അവൻ കരയണേ? നമ്മൾക്ക് തോന്നുന്നു കുട്ടിയുടെ വെച്ചാൽ എല്ലാം ലൈഫ് നഷ്ടപ്പെട്ട പോലെയാണ് കരയുക. ഓക്കെ, അത് കാണുമ്പോ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ കാര്യം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, അത് ഒരു കളിപ്പാട്ടം മാത്രമാണ്, അതിനത്ര ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളത്. പക്ഷെ കുട്ടിയെ സംബന്ധിച്ച് എന്താണ്? അതുപോലെ തന്നെ ഈ പാവ വെച്ച് കളിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പാവയെ കുട്ടിയായിട്ടാണ് അവർ കരുതുക. അതിന് ഭക്ഷണം കൊടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പാവയെ കാണാണ്ടായി കഴിഞ്ഞാൽ അവർ വല്ലാണ്ട് വ്യസനിക്കും, അല്ലെങ്കിൽ അത് കേട് വന്നു കഴിഞ്ഞാൽ, അല്ലേ, വല്ലാണ്ട് വിഷമിച്ച് കരയാൻ തുടങ്ങും. ഏതോ ജീവിതം നഷ്ടപ്പെട്ടമാരിടും. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവനുള്ള ഒരു കുട്ടിയെ കരുതുന്ന പോലെയാണ് ആ കുട്ടി ആ കളിപ്പാട്ടത്തെ കരുതുന്നത്, അല്ലെ? പക്ഷെ നമ്മളെ പ്രായമായ ആൾക്കാരെ സംബന്ധിച്ച് അതൊരു വെറും കളിപ്പാട്ടം മാത്രമാണ്, അല്ലെ? മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അല്ലേ? അതുപോലെ തന്നെ നമ്മളുടെ ഈ ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയ ആൾക്കാർക്കാണ് ഇവിടെ കാണുന്ന ഓരോ കാര്യങ്ങളും അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നും. നമ്മുടെ ആഭരണങ്ങളോ, നമ്മുടെ വിലപിടിച്ച വസ്ത്രങ്ങളോ, നമ്മുടെ വീടോ ഒക്കെ അത്രയും അമൂല്യമായിട്ട് തോന്നുന്നത്. എന്നാൽ ഈ ഭഗവത് ചിന്തയിലുള്ള ഒരാൾക്ക്, പൂർണ്ണമായും ഭഗവാനെ മനസ്സിലാക്കിയ ആൾക്കാർക്ക് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് താൽക്കാലികമാണ്, ഇത് നമ്മുടെ സ്ഥലമല്ല എന്ന് മനസ്സിലാക്കിയ ആൾക്കാർക്ക് ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആ കുട്ടികള് ആ ടോയോട് കാണിക്കുന്ന ഒരു ആക്രാന്തമാരിയാണ് തോന്നുന്നത്. കാരണം ഇതൊന്നും നിലനിൽക്കുന്നതല്ല. ഇത് എപ്പോ വേണമെങ്കിലും നമ്മൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന സാധനത്തിനെ വെച്ചിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ലെവലില്
യഥാർത്ഥ ബോധം ഉദിച്ച ഒരാൾക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത്. ഒരു ഭക്തനെ ലോകം പരമവ്യോമത്തെ പോലെ. അപ്പൊ ആ ആൾക്ക് വന്നു കഴിഞ്ഞിട്ട് എവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഭഗവാന്റെ ചിന്തയാണ്. അതുകൊണ്ട് ഈ ലോകത്തിരുന്ന് കഴിഞ്ഞാലും വൈകുണ്ഠത്തിൽ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് എങ്ങനെയാണുള്ളത്? ഒരുപോലെയാണുള്ളത്. കാരണം അവർ എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അവർക്ക് ഇവിടെ ഇരുന്ന് കണ്ണടിച്ച് ധ്യാനിക്കുമ്പോഴും ഭഗവാനെ കാണുന്നുണ്ട് അവരുടെ ഉള്ളില്. അപ്പൊ അവരെപ്പോഴും ഭഗവാനോട് സംസാരിച്ചിട്ടാണ് ഇരിക്കുന്നത്, ഭഗവാന്റെ എല്ലാം മുഴുകിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ ഭൗതിക ലോകമായി ആണെങ്കിലും സ്വർഗലോകമാണെങ്കിലും വൈകുണ്ഠമാണെങ്കിലും ഒരുപോലെ തന്നെയാണ്, ദുരിതമായിട്ട് തോന്നില്ല എന്നാണ് പറയുന്നത്. ഭക്ത്യാ മാമഭിജാനാതി യാവാന്യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേതദനന്തരം. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയുത സേവനം കൊണ്ട് മാത്രമാണ് ആരെ സമീപിക്കാനായിട്ട് സാധിക്കുള്ളൂ? ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷൻ എന്ന ആരാണ് ഭഗവാൻ എന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ നമ്മൾക്ക് എന്ത് കാണിച്ചു തരും? ഭഗവാന്റെ യഥാർത്ഥ രൂപം കാണിച്ചു തരും. ഏതാണ് തെറ്റ്, ഏതാണ് ശരി എന്ന് കാണിച്ചു തരും. ഏതാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി തരും. അങ്ങനെ എത്തിക്കഴിയുമ്പോൾ നമ്മൾക്ക് എവിടേക്ക് പോകാൻ പറ്റും? ഭഗവാന്റെ അടുത്ത് ദൈവ സാമ്രാജ്യത്തില് പ്രവേശിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ നേടാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ബാക്കി എന്ത് ഭൗതികമായിട്ടുള്ള നമ്മൾക്ക് ലഭിച്ച കാര്യങ്ങൾ കൊണ്ടും, പണം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ പദവി കൊണ്ടോ ഒന്നും, അധികാരം കൊണ്ടോ ഇതൊന്നും നമ്മൾക്ക് ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കില്ല. ഓൺലി ഭക്തി കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മുമ്പില് ഏറ്റവും വലിയ ഒരാളായിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്ററോ പ്രസിഡന്റോ അല്ല ഒരു നിലം അടിച്ചു വാരി തുടയ്ക്കുന്ന ഒരു തൂപ്പുകാരനോ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് മനസ്സിലാക്കണം. അവരുടെ ഭക്തി മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഏത് രീതിയിലാണോ നമ്മൾ ഭക്തി ചെയ്യുന്നത് അതാണ് ഭഗവാന് മുഖ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വിശദേ എന്ന പദം എന്നിൽ ഉൾപ്പോകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം എന്ന അദ്വൈത സിദ്ധാന്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. അതല്ല ശരി. സ്വന്തം അപ്പൊ വിശദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ എന്നിൽ ഉൾപ്പോകുന്നു, എന്നിൽ വരുന്നു എന്നാണ് അർത്ഥം. അപ്പൊ ഈ ഒരു കാര്യം വെച്ചിട്ടാണ് ഭഗവാനിൽ ലയിക്കുന്നു എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. വ്യക്തിശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം എന്ന അദ്വൈത സിദ്ധാന്തത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വിചാരിക്കരുത്. എന്താ പറയുന്നത്? അതല്ല ശരി. സ്വന്തം വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി ശ്രീകൃഷ്ണധാമത്തിൽ പ്രവേശിക്കുക എന്നതാണ് ഇവിടെ നിർദ്ദിഷ്ടമായ അർത്ഥം. അപ്പൊ വിശദ എന്ന യഥാർത്ഥ പദത്തിന്റെ അർത്ഥം എന്താണ്? നമ്മൾ നമ്മളായിട്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നു, ഭഗവാനെ സേവിക്കുന്നു എന്നുള്ളതാണ്. നമ്മളും ഭഗവാനുമായിട്ട് ഗുണങ്ങളിൽ വ്യത്യാസം ഉണ്ടായിരിക്കില്ല, പക്ഷെ നമ്മൾ ഭഗവാനെ ലയിച്ച് ഭഗവാൻ ആവുകയല്ല ചെയ്യുന്നത്. നമ്മൾക്ക് തനി വ്യക്തിത്വം ഉണ്ട് അവിടെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഈ ആത്മീയ ലോകത്ത് ഭഗവാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? ഹരേ കൃഷ്ണ. ഇല്ല. അദ്വൈത സിദ്ധാന്തം ശരിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഭഗവാനിൽ ലയിക്കുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും മരണത്തിന് ശേഷം എല്ലാവരും ഭഗവാനിൽ ലയിക്കുന്നു നമ്മൾ പറയുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആത്മീയ ലോകത്ത് ആരും ഉണ്ടാവില്ലല്ലോ. കാരണം നമ്മൾ ഓരോരുത്തരും മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനിൽ ലയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ഭൗതിക ലോകത്തിലെ ആൾക്കാർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ആത്മീയ ലോകത്തിൽ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയല്ല, നമ്മളിവിടെ പറയുന്നുണ്ട് നിത്യമുക്തന്മാരുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലെ. ഓരോ ഗ്രഹത്തിലും ആൾക്കാരുണ്ട്, അതുപോലെ ഭഗവാന്റെ നാമത്തിലും ആൾക്കാരുണ്ട്, നിത്യമുക്തന്മാരുണ്ട് എന്നാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്, ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തനിയായിട്ടാണ് നിൽക്കുന്നത്. നിൽക്കുന്നത് നമ്മൾ ഓരോരുത്തർ തനിയാണ്. എന്നാൽ നമ്മൾക്ക് ആരെ കൊണ്ടാണ് ഉണ്ടാവുക? ഭഗവാന്റെ കൂടെ ഉണ്ടാവുക. അതാണ് വ്യത്യാസമുള്ളൂ. അതാണ് ഇവിടുത്തെ അധ്യക്ഷമായ അർത്ഥം. ഉദാഹരണത്തിന് പച്ചക്കിളി പച്ചമരത്തിന്മേൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനല്ല, അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കാനാണ്. അതായത് ഒരു പച്ചക്കിളി പച്ചമരത്തിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് പുറത്തുനിന്ന് നോക്കി കഴിയുമ്പോൾ പച്ചക്കിളി തിരിച്ചറിയാൻ പറ്റില്ല, ഇലയുടെ ഉള്ളിൽ കൂടെ. കറക്റ്റ് അല്ലേ? നമ്മൾ ഈ പച്ചളിപ്പാമ്പ് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? അത് ആ മരത്തിന്റെ മേലെ ഇരിക്കുന്നത് നമുക്ക് അറിയണില്ല അല്ലെ. നന്നായി ശ്രദ്ധിച്ച് നോക്കിയാലാണ് നമുക്ക് ആ മരത്തിനോട് ഇതാണ്. അത് എന്തിനാണ് ആ ഗുണം കൊടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അതിനെ പിടിച്ച് തിന്നുന്ന ജീവികൾ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചറിയാണ്ടിരിക്കാൻ വേണ്ടി, അതിന്റെ രക്ഷയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് അത്. പക്ഷെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് പച്ചളിപ്പാമ്പ് ആ മരാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ്
നമ്മൾക്ക് ഭഗവാന്റെ ഗുണങ്ങൾ ഉണ്ടാവും, പക്ഷെ ഭഗവാൻ ആവുന്നില്ല. പക്ഷെ ഭഗവാന്റെ ഗുണങ്ങളാണ് നമ്മൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഏകീഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി നമ്മൾ 56 തൊട്ട് 60 ശുദ്ധമായ ഭക്തി സേവനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ രഹസ്യ അറിവ്, പരമാത്മാവിന് കീഴടങ്ങുക. ഏറ്റവും രഹസ്യാത്മകമായ അറിവ് എന്താണ്? ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുക. ഇതിപ്പോ രഹസ്യം, രഹസ്യതരം, രഹസ്യതമം എന്നുള്ളതാണ് പറയുന്നത്. രഹസ്യം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലെ ആത്മാവാണ്, നമ്മൾ ഈ ശരീരമല്ല എന്നുള്ളതാണ്. ഇനി കൂടുതൽ രഹസ്യമായ അറിവ് എന്താണ്? നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്, പരമാത്മാവിന് ശരണാഗതി പ്രാപിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിൽ ഒരു ഭഗവാനുണ്ട്, ആ ഭഗവാൻ പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ആയിട്ടുള്ള അറിവ് ഏതാണ്? ഏറ്റവും രഹസ്യാത്മകമായിട്ടുള്ള അറിവ് എന്താണ്? ഭഗവാൻ കൃഷ്ണന്റെ ധാമത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. കൃഷ്ണന്റെ ശുദ്ധഭക്തനാവണം എന്നുള്ളതാണ്. മനസ്സിലായോ? സർവകർമാണ്യേപി സദാ കുർബാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാത് അവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധനായ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ നാമം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏർപ്പെട്ടിരുന്നാലും ഏത് തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും, അതായത് നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ഭഗവാനെ ആശ്രയിച്ചിട്ട് ചെയ്യുക. അപ്പൊ നമ്മൾക്ക് പല സന്ദർഭങ്ങളിൽ നമ്മൾക്ക് ഏത് ശരി ഏത് തെറ്റെന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി തുടങ്ങുമ്പോഴും എന്താണ്? ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുക, ഭഗവാനെ സമർപ്പിക്കുക ആ പ്രവൃത്തി. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മള് വിളക്ക് കൊളുത്തുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിൽ വന്നു കഴിഞ്ഞിട്ട് കുക്കിംഗ് ആരംഭിക്കാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഭഗവാനെ സമർപ്പിക്കുക. ഭഗവാനെ, അങ്ങേക്ക് വേണ്ടി ചെയ്യുന്നതാണ്, എന്നെ കഴിഞ്ഞ ഏറ്റവും നന്നായിട്ട് വന്ന് ആ പ്രസാദം നന്നായി അങ്ങേക്ക് രുചിക്കാൻ സാധിക്കുന്നത് മാതിരി എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് അത് ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ? ഭഗവാന് വേണ്ടി. അപ്പൊ അത് ഭഗവാന് വേണ്ടി നമ്മൾ സമർപ്പിച്ചു. അത് കഴിക്കുന്നത് നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിച്ചത്? ഭഗവാന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത് അല്ലെ? ഇതാണ് ഉദ്ദേശിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ആശ്രയങ്ങളൊന്നും വേണ്ട. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും. അപ്പൊ ഇന്ന് ഞാനൊരു ടീച്ചറാണ്, ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാന് സമർപ്പിക്കുക. ഇന്ന് നന്നായിട്ട് ഈ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഒരു അറിവ് എനിക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണേ ഭഗവാനെ, എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവണേ. ഈ ഒരു പ്രാർത്ഥന വയ്ക്കുക. അവർ ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ ഒരു രോഗിയെ ചികിത്സിക്കുന്നതിന് മുമ്പ് ഭഗവാന് സമർപ്പിക്കുക. കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡയഗ്നോസ് ആവണേ, നന്നായി അവർക്ക് സേവനം ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കണേ എന്നുള്ള ഒരു റിക്വസ്റ്റ് ഭഗവാന് വെക്കുക. ഇതാണ് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ നാമം പ്രാപിക്കും. അപ്പൊ പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടി ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അവിടുത്തെ തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് തെറ്റു പറ്റില്ല. അതാണ് ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാരെ എപ്പോഴും നോക്കിക്കോളൂ. ഏത് ഫീൽഡിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർ നല്ലൊരു ലെവലിലാണ് ഇരിക്കേണ്ടാവുക. കാരണം അവർക്ക് തെറ്റ് പറ്റുന്നത് വളരെ കുറവായിരിക്കും. ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഭഗവാന്റെ നാമം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും എവിടേക്ക് എത്തും? ഭഗവാന്റെ അടുത്ത് എത്തും. മദ്വ്യപാശ്രയഃ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിന് എന്നർത്ഥം. അതായത് നമ്മൾ എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്, ഭഗവാന്റെ സംരക്ഷണത്തിൽ ആവുകയാണ് നമ്മൾ ചെയ്യുന്നത്. മദ്വ്യപാശ്രയഃ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നർത്ഥം. ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ അവിടുത്തെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഭൗതിക കൽമഷങ്ങളിൽ നമ്മൾക്ക് മോചനം വേണം അല്ലെ? നമുക്ക് ആധ്യാത്മിക ലോകത്തേക്ക് പോകണം. അപ്പൊ അതിന് എന്താ ചെയ്യേണ്ടത്? അവിടുത്തെ ആത്മീയ ലോകത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയുന്ന ആള്, അവിടേക്കുള്ള വഴി അറിയുന്ന ഒരാളെ നമ്മൾ ആശ്രയിക്കണം. കറക്റ്റ് അല്ലേ? അപ്പൊ നമ്മള് ഇപ്പോ കുറച്ചു പേരെങ്കിലും ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ടൂർ പാക്കേജ് എടുക്കാറുണ്ട്. ചില ആൾക്കാർ ഇപ്പൊ നമ്മുടെ മക്കളുടെ അടുത്തേക്കോ ഇപ്പൊ ഫോറിൻ രാജ്യത്തേക്കോ അല്ലെങ്കിൽ പോട്ടെ നമ്മൾ ഇന്ത്യയുടെ തന്നെ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കോ നമ്മൾ ഒരാഴ്ചത്തെ ഒരു ട്രിപ്പ് നമ്മൾ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ട്രാവൽ ഏജൻസിയെ സമീപിക്കും. കറക്റ്റ് അല്ലേ? ഒരു പാക്കേജ് നമ്മൾ ബുക്ക് ചെയ്യുന്നു. അപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് ടിക്കറ്റ് മുതൽ കൊണ്ട് വിസ എല്ലാം അവര് മാനേജ് ചെയ്യും അല്ലെ? നമ്മൾക്ക് വേണ്ടിയുള്ളത്. കറക്റ്റ് അല്ലേ? അവരെല്ലാം നമ്മൾക്ക് വേണ്ടിയിട്ട് കറക്റ്റ് ആയിട്ട് ചെയ്തു തരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന സമയത്ത് നമ്മൾ ഇന്ന ഫ്ലൈറ്റ് സമയത്ത് നമ്മൾ അവിടെ എത്തുക, എയർപോർട്ടിൽ എത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് വേണ്ടു. നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ ഫ്ലൈറ്റ് എത്തുന്ന സ്ഥലത്ത് നമ്മളെ പിക്കപ്പ് ചെയ്യാനായിട്ട് അവർ വന്നിട്ടുണ്ടാവും. അവർ തന്നെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോകും. ഏത് സ്ഥലങ്ങളൊക്കെയാണ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ നമ്മൾ ചുറ്റി കാണിച്ചു കൊണ്ടുവരും. നമ്മൾ പണം മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്. കറക്റ്റ് അല്ലേ പറയുന്നത്?
അതെ. അപ്പൊ ഓരോ സ്ഥലത്തും ഇപ്പൊ നമ്മൾ എവിടെയാണോ ഇറങ്ങുന്നത്, ഏത് ഫ്ലൈറ്റിലാണോ അടുത്ത് കയറേണ്ടത്, അത് കഴിഞ്ഞാൽ ഏത് ഹോട്ടലാണോ നമ്മൾ താമസിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾക്ക് ടെൻഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പോ ഇല്ല. ഇല്ല, എല്ലാവരും അവർ നോക്കിക്കോളും. ഓക്കെ. അപ്പൊ അതുപോലെയാണ് നമ്മൾക്കിപ്പോ ഇവിടെ നിന്ന് എവിടേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്? ആത്മീയ ലോകത്തേക്ക്, അല്ലേ? അപ്പൊ ആത്മീയ ലോകത്തേക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ട്രാവൽ ഏജൻസി അവർ നമ്മുടെ ഗുരുവാണ് നമ്മളെ എവിടേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് പാലിക്കണം, വേണ്ടേ? വേണം. അവർ പറയുന്നത് അനുസരിച്ച് നമ്മൾക്ക് വേറൊന്നും ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെന്താണ് പറയുന്നത് അതുപോലെ ചെയ്തിട്ട് പോയാൽ മതി. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ എത്തിക്കോളും. ഉറപ്പല്ലേ? ഉറപ്പാണ്. ഉറപ്പാണ്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ അവിടുത്തെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ മദ്വ്യപാശ്രയക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? പരമപുരുഷന്റെ സംരക്ഷണത്തിൽ. മദ്വ്യപാശ്രയക എന്ന വാക്കിന്റെ അർത്ഥം പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നാണ്. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗാമുപാശ്രിത്യ മച്ചിത്യ സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? എല്ലാ കർമ്മങ്ങളിലും അറിയുന്ന ആൾക്കാരെ ആശ്രയിക്കുക. അപ്പൊ ഭഗവാനാണ് എന്റെ ധാമത്തിലേക്ക് പോകണമെങ്കിൽ ഭഗവാൻ പറയുന്നത് നമ്മൾ അനുസരിക്കുക. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക, അല്ലെ? അതായത് ഒരാള് നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിൽക്കൂ. അവര് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് റെഡി ആയിരിക്കും, അല്ലെ? അതല്ല ഇപ്പൊ നമ്മള് അതൊന്നും അനുസരിക്കാണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നടക്കുകയാണെങ്കിലോ അവർ പിന്നെ നമ്മളെ സഹായിക്കാനായിട്ട് താല്പര്യരായിരിക്കുമോ? ഇല്ല. ഇല്ല. ഇപ്പൊ നമ്മുടെ മക്കൾ തന്നെ നമ്മൾ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും അനുസരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ഒരു ദിവസം പറയണം, അമ്മ എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് ഒന്ന് പോകണം, 2 ദിവസത്തേക്ക് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നമ്മൾ വിടും, അല്ലേ? കാരണം നമ്മൾക്കറിയാം അവർ തെറ്റൊന്നും ചെയ്യാൻ പോണില്ല, അവർ നല്ല കാര്യങ്ങളാണ് ചെയ്യാൻ പോണത്. അതുകൊണ്ട് ആരുടെ കൂടെ വേണമെങ്കിലും വിടാനായിട്ട് നമ്മൾ റെഡി ആയിരിക്കും. പക്ഷേ അവർക്ക് കുറച്ച് ചീത്ത ശീലങ്ങളുണ്ട്. ചിലപ്പോ ഒരു സ്മോക്കിങ്ങിന്റെ ഇതോ അങ്ങനെ എന്തെങ്കിലും അങ്ങനത്തെ ചീത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഞാൻ 2 ദിവസം പോയിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ ചുറ്റിയിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങനെയാ ഉണ്ടാവുക? വിടൂല്ല. തന്നെ പേടിയായിരിക്കും വിടാനായിട്ട്, അല്ലെ? എന്തൊക്കെയാണാവോ ചെയ്യുക? എന്തെങ്കിലും ചിലപ്പോ അവരെന്തെങ്കിലും ഡ്രിങ്ക്സ് അടിച്ചാലോ അത് കഴിഞ്ഞിട്ട് വണ്ടി ഓടിച്ചാലോ ഇങ്ങനത്തെ പേടികളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവില്ലയോ? ഉണ്ടാവും, അല്ലേ? അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സംരക്ഷണത്തിനാണ് നമ്മൾ സദാ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഭഗവാന്റെ സംരക്ഷണത്തിലാണ് നമ്മൾ ഉണ്ടാവുക. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനും നമ്മൾക്ക് സ്വാതന്ത്ര്യം ഭഗവാൻ നമ്മൾക്ക് തരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഭക്തി സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധം ഉണ്ടായിരിക്കണം. അപ്പൊ പൂർണ്ണമായും ഭഗവാന്റെ നല്ല കുട്ടികളായിട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കി നമ്മൾക്ക് ചെയ്തു തരും എന്നുള്ളതാണ്. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് കേട്ടോ. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അത ചേത്വാമഹങ്കാരാൻ ശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ നിത്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ ഭഗവാൻ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഇഷ്ടപ്പെടും. ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് തന്നെ എന്താ ഉണ്ടാവുക? ബദ്ധജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് കഴിക്കും. അതായത് ഈ ക്ലേശങ്ങളെല്ലാം അകറ്റിയിട്ട് ഭഗവാൻ എവിടേക്ക് നമ്മളെ കൂട്ടിയിട്ട് പോകും? ഭഗവാന്റെ അടുത്തേക്ക് കൂട്ടിയിടും. അതായത് ഒരു കമ്പനിയില് ഒരാളുടെ കമ്പനി ആയിരിക്കും, അല്ലെ? ഒരു പ്രൈവറ്റ് കമ്പനി എന്ന് പറഞ്ഞാൽ അതിനൊരു ഓണർ ഉണ്ടാവും. അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ഭയങ്കര വിശ്വസ്തനായിട്ട് ഒരു കളവ് ചെയ്യില്ല, പൈസയൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ അയാൾക്ക് എത്തിക്കുന്നു, എല്ലാ കാര്യങ്ങളും വളരെ വിശ്വസ്തയോടുകൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ ഈ ബോസ് ചെയ്ത് കൊടുക്കും. വെള്ളം കളഞ്ഞേച്ചങ്ങോട്ട് വെച്ച ഒഴിച്ചാൽ ഹരേ കൃഷ്ണ, അല്ലെ? എപ്പോഴും ഒരു പ്രൈവറ്റ് കമ്പനിയിലൊക്കെ എങ്ങനത്തെ ആൾക്കാരാണ് മേലേക്ക് പോവുക? വിശ്വസ്തയോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരെ ആ ബോസിന് വിശ്വസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ അത്രയും നല്ലൊരു പോസ്റ്റിൽ അവർ വെക്കും, അത്രയ്ക്കും സാലറി അവർക്ക് കൊടുക്കും. എന്നാൽ നേരെ തിരിച്ച് ആ ബോസിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുന്നത്, അയാൾക്ക് അത്രയും താല്പര്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിലോ നമുക്കൊരു പ്രൊമോഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, സാലറി ഹൈക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് അല്ലേ പറയുന്നത്? ആണ്. അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളുടെ എപ്പോഴാണ് നമ്മളുടെ ക്ലേശങ്ങളെ അതിജീവിക്കാൻ നമ്മൾക്ക് കഴിയുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുമ്പോൾ, ഭഗവാന്റെ പ്രസാദം കൊണ്ടാണ്.
അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവൃത്തികളായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ക്ലേശങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മോചനാവും. അതിന് നമ്മൾ ആത്മീയ ലോകത്തിൽ പോകുമ്പോൾ മാത്രമല്ല, നമ്മുടെ ഈ ജീവിതത്തില് ഇപ്പോഴേ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ ഭഗവാൻ നീക്കി തരുന്നതാണ് ഭഗവാൻ പ്രീതനായി കഴിഞ്ഞു കഴിഞ്ഞാല്. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം, അതായത് ഭഗവാനെതിരായിട്ട് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യുകയാണെങ്കിലോ എന്താണ് ഫലം? നാശമാണ് ഫലം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർ ഭൗതികതയുടെ ചുഴിക്കുത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. സംസാര സമുദ്രത്തിൽ ജനന മരണങ്ങളിൽപ്പെട്ട് വലയുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തത് എന്തെന്ന് ബദ്ധജീവാത്മാവിന് അറിഞ്ഞുകൂടാ. കൃഷ്ണാബോധം ഉദിച്ചവനാവട്ടെ പ്രവൃത്തി സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നത് എന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയെ അനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയുമായിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ ശരിക്കും ഭക്തിോത്സവങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴേ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എപ്പോഴെങ്കിലും ചില സമയത്തൊക്കെ ഭഗവാൻ നമ്മുടെ കൂടെയുള്ള മരികൾ ഒരു ഫീലിംഗ് നമ്മൾക്ക് കിട്ടും. നമ്മളെ ഹരികൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള സ്മരണയിൽ നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പ്രസാദം മാതിരി ഭഗവാൻ ഒരു വെള്ളം വെച്ച് എടുക്കുമ്പോൾ എല്ലാം ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് കൂടുതലായി കിട്ടുന്ന മാതിരിയാണ് ഉണ്ടാവുക. അപ്പോൾ എന്താണ്? ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണ. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്നാണ് പ്രേരണ വരുന്നത്, അല്ലെ? നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത് വരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ മനസ്സിൽ നിന്നാണ് വരിക, അല്ലെ? അപ്പൊ ആ മനസ്സിന്റെ പ്രേരണ അനുസരിച്ച് ചെയ്യുമ്പോൾ, അതായത് അത് ഭഗവാൻ നിയന്ത്രിക്കുമ്പോൾ എന്തായിരിക്കും? ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ മിഥ്യേഷ്യ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ നിർദ്ദേശത്തിനെ നമ്മൾ അനുസരിക്കുന്നില്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നില്ല. അതായത് അർജുനനോടാണ് ഇവിടെ പറയുന്നത്, അല്ലെ? അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? യുദ്ധം ചെയ്യാൻ യുദ്ധം ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു എന്നാൽ വലിയ എന്നെ കൊണ്ട് അനുസരിക്കാൻ പറ്റില്ല, ഞാൻ ചെയ്യുന്നില്ല എന്നുള്ള വാശി പിടിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? വഴി പിഴച്ചു പോകും എന്നാണ് പറയുന്നത്. മാത്രമല്ല നിന്റെ ഏതാണ് ഒരു ക്ഷത്രിയന്റെ ധർമ്മം? എന്താണ്? യുദ്ധം ചെയ്യണം എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ ക്ഷത്രിയന്റെ ഇതനുസരിച്ച് നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവത് നിർദ്ദേശത്തെ അഥവാ ഭഗവത് പ്രതിനിധിയായ ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശത്തെ ഒരിക്കലും അവഗണിച്ചുകൂടാ. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവത് ആജ്ഞ നിർവഹിക്കുന്നവർ ഏത് അവസരത്തിലും സുരക്ഷിതരായിരിക്കും. അപ്പൊ എന്താണ് ഭഗവാന്റെ ആജ്ഞ? ഇപ്പൊ പ്രഹ്ലാദിനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എക്സാമ്പിൾ അറിയാം, അല്ലേ? ഒരു മതയാനയുടെ ചവിട്ടേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ മരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ തീയിന്റെ ഉള്ളില് നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവനോട് കൂടി രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഇല്ല. ഇതൊക്കെ പ്രഹ്ലാദന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഭഗവാനാണ് രക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ നമ്മൾക്ക് ഒരുപാട് അപകടം പിടിച്ച കാര്യങ്ങളാണെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് പോലും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ഒരു ഭക്തനാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ഈ ചില ആൾക്കാരുണ്ടാവും കേസ്, എന്താണ് പറയാ, നമ്മൾ അറിയാതെ തന്നെ ചില കേസുകളിൽ പെടുക, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലൊക്കെ ചില ആൾക്കാരെങ്കിലും ലൈഫിലൊക്കെ സംഭവിക്കാറുണ്ട്, അല്ലെ? ആരെങ്കിലും ചതിച്ചിട്ടോ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണെങ്കിൽ പോലും നമ്മൾ രക്ഷപ്പെട്ടു വരും എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ. അത് നമ്മൾ ഭക്തനായി നമ്മൾക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടാവണം, ഭഗവാൻ എന്നെ രക്ഷിക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. നമ്മൾ തെറ്റ് ചെയ്യാതെ നമ്മൾ അങ്ങനത്തെ അപകടങ്ങളിൽ പെടുമ്പോ ഒക്കെ ഭഗവാൻ അതൊരു പരീക്ഷണം മാത്രമായിട്ടാണ് നമ്മൾക്ക് തരുന്നത്. അതിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു ഭക്തനാണെങ്കിൽ ഭഗവാൻ അതിൽ നിന്ന് രക്ഷിച്ചിരിക്കും എന്നാണ് നമ്മൾ പറയുന്നത്. സ്വഭാവജേന കൗന്ദേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസേ വശോഭിതത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ എന്താ ഇവിടെ പറയുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നീ എന്താ പറയുന്നത്? വ്യാമോഹം കൊണ്ട്. അതായത് വ്യാമോഹം എന്താണ്? എന്റെ ചുറ്റുമുള്ള ആൾക്കാരും മുഴുവൻ എന്റേതാണ്, അവരെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പാപം വരും, അതുകൊണ്ട് ഞാനത് ചെയ്യരുത്, കുലക്ഷയം വരും, അതിന്റെ പാപവും എനിക്ക് തന്നെയാണ് വരുന്നത്, ഞാൻ ബുദ്ധിമുട്ടും എന്നാണ് ആര് വിചാരിക്കുന്നത്? അർജുനൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം. പക്ഷേ എന്താണ്, പല സന്ദർഭങ്ങളിലും എന്താണ്, നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ടും അത്തരം കർമ്മങ്ങള് നമ്മൾക്ക് ചെയ്യേണ്ടി വരും. അതായത് വേറൊരു സാഹചര്യത്തിൽ കൊണ്ട് നിർത്തും. അപ്പൊ ഭഗവാൻ ഇത് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. യുദ്ധം ചെയ്യണം എന്ന് നമ്മുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്,
അതിന് വേറൊരു സന്ദർഭം വരും, നമ്മൾക്ക് വേറെ വഴിയിലാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ വന്നെത്തും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ലൈഫിൽ വരേണ്ട കാര്യങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. അത് നമ്മൾ അനുഭവിച്ച് തന്നെ പോകണം, ചെയ്ത് തന്നെ പോകണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് തന്നെ പോകണം. എപ്പൊ നമ്മൾ ഏതെങ്കിലും കാര്യം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ മാറി നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ശരിയാണ്, ചില ആൾക്കാർ വിചാരിക്കും എന്താണ് അമ്മയും അച്ഛനെയും നോക്കാത്ത ഒരാളാണെന്ന് വെച്ചോളൂ. ഒരു എക്സാമ്പിൾ ഞാൻ പറയുന്നതാണ് കേട്ടോ, എല്ലാവരും ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഓക്കെ, ഒരു അമ്മയെ നോക്കാനായിട്ട് മടിയാണ്, അപ്പൊ എന്റെ മക്കളുടെ പഠിപ്പാണ്, എനിക്ക് അവിടെ ഒന്നും വന്ന് നിൽക്കാൻ പറ്റില്ല, എനിക്ക് അമ്മയെ നോക്കാൻ പറ്റില്ല. കറക്റ്റ് ആണ്. ആ ഒരു രീതിയിൽ നമ്മളൊരു ഹോം നേഴ്സിനെ വെക്കുന്നു, അവരെ നോക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്തു എന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ ചെയ്ത ഒരു സന്ദർഭമാണ്. അങ്ങനെ നമ്മൾ അതിനെ എസ്കേപ്പ് ചെയ്യാണ്, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ. പക്ഷേ നമ്മുടെ ലൈഫിൽ ഒരു വയസ്സായ ഒരാളെ നോക്കണം എന്നുള്ള ഒരു ഇത് ഭഗവാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പകരം അമ്മയുടെ മരണത്തിന് ശേഷമാണെന്നുണ്ടെങ്കിലും അത്തരം ഒരു സ്ത്രീ നമ്മുടെ ലൈഫിൽ വരും. ആ ഒരു സന്ദർഭത്തിൽ വേറെ വഴിയില്ലാണ്ട് നമ്മൾ നോക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഉണ്ടാവും. നമ്മൾക്ക് ഒന്നിനും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല, അന്ന് മനസ്സിലാക്കണം. നമ്മളുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കണം എന്ന് വെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെയാണ് പോകാൻ പറ്റുള്ളൂ. അത്തരം കാര്യങ്ങൾ മാറണം എന്നുണ്ടെങ്കിൽ ആരുടെ അനുഗ്രഹമാണ് നമ്മൾക്ക് വേണ്ടത്? ഭഗവാന്റെ അനുഗ്രഹം. അപ്പൊ മാർക്കണ്ഡേയന്റെ 16 വയസ്സോ 17 വയസ്സിലോ മരിക്കേണ്ട മാർക്കണ്ഡേയൻ മരിച്ചേ ഇല്ല. എന്താ കാരണം? ഭഗവാനാണ്. അപ്പൊ നമ്മളുടെ വിധികളെ മാറ്റാനായിട്ടുള്ള അധികാരം ആർക്ക് മാത്രമേ ഉള്ളൂ? ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, നമ്മളുടെ ഭക്തി കൊണ്ട് നമ്മുടെ ലൈഫിലെ കഷ്ടങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോവാം എന്നല്ലാതെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇനി അടുത്തത് പറയുന്നത് 66ാമത്തെ ശ്ലോകം തൊട്ടാണ് കേട്ടോ. ഇനി കൂടുതൽ രഹസ്യമായ അറിവ്, ഇനി പരമാത്മാവിന് കീഴടങ്ങുക എന്നുള്ളതാണ്. ഇനി ശുദ്ധ ഭക്തി യുദ്ധ സേവനത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് നമ്മളെ പഠിപ്പിക്കേണ്ടത് കേട്ടോ. ഏറ്റവും രഹസ്യാത്മകമായ അറിവ് ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുക എന്നുള്ളതാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമാത്മാവാണ് എല്ലാവരും, അത് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ. എല്ലാവരും ഹൃദയത്തിൽ ആരാളുള്ളത്? ഭഗവാൻ ആരുടെ രൂപത്തിലാണ്? പരമാത്മാ രൂപത്തിൽ, വിഷ്ണു രൂപത്തിലുണ്ട് അല്ലെ, ക്ഷീരോദക സായി വിഷ്ണുവായിട്ട്. അപ്പൊ ഭൗതിക ശക്തിയാണ് അപ്പൊ നമ്മളുടെ ഇതെന്ന് പറയുന്നത് ഒരു യന്ത്രമാണ് അല്ലെ. ആ യന്ത്രം നിന്ന് കഴിഞ്ഞാൽ, അതായത് ആ ഹൃദയത്തിന്റെ പമ്പിങ് നിന്ന് കഴിഞ്ഞാൽ, നമ്മുടെ ആ യന്ത്രം നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു എന്നുള്ളതാണ് നമ്മൾക്ക് അറിഞ്ഞെടുത്തോളം അല്ലെ. അപ്പൊ ആ ഭൗതിക ശക്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രത്തിന്റെ ഉള്ളില് അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. അതായത് നമ്മളിപ്പോ ഒരു മോട്ടർ ചുറ്റും നിന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് സ്വിച്ച് ഓൺ ചെയ്ത് നമ്മൾ കൺട്രോൾ ചെയ്യാണ് അല്ലെ. നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ മോട്ടർ നിൽക്കും. ആ മോട്ടറിന് തന്നെ ഓൺ ആവാനും തന്നെ ഓഫ് ആവാനും പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്ന ഒരു ഭൗതിക യന്ത്രമാണ്. അതിന്റെ ഉള്ളിലെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാരാണ്? പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏത് എന്നത് പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയ്ക്കും അതിന് മാത്രം അനുയോജ്യമായ ഒരു ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് അതിന്റെ ഉദ്ദേശം. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ഉപമയാണ്, ശ്രദ്ധിച്ചോളൂ. ഇതിൽ എന്താ പറയണമെന്നുണ്ടെങ്കിൽ, ഒരാള് ഇപ്പൊ നമ്മുടെ കാറുകൾ പല തരത്തിലുള്ളതുണ്ട് അല്ലെ. ചിലത് വന്നിട്ട് നല്ല സ്പീഡിൽ പോണതുണ്ടാവും, ചിലതിന് അത്ര സ്പീഡായിട്ട് പോകാൻ പറ്റില്ല. അതിന് വിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവും, ഉറപ്പല്ലേ അല്ലെ. ഇപ്പൊ നമ്മള് ഒരു ചെറിയൊരു മാരുതി കാർ പോണു, അതിന്റെ അപ്പുറത്ത് ഒരു ഓഡി കാറോ ഒരു ബെൻസ് കാറോ ഉണ്ടെന്ന് വെച്ചോളൂ. ഏതാണ് ഫാസ്റ്റ് ആയിട്ട് പോവുക? ബെൻസ്. അതിൽ പോകുന്നത് അതിന്റെ കംഫർട്ടബിളും അതിന്റെ ഉള്ളിലിരിക്കുന്ന അത് അത്രയും കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ അതിന്റെ ഫെസിലിറ്റീസ് അത് ഫാസ്റ്റ് ആയിട്ട് തന്നെ പോകാൻ പറ്റും. അതിന്റെ ആ മൂവ്മെന്റ് നമ്മൾക്ക് അറിയില്ല. അതിന്റെ ഉള്ളിലിരിക്കുമ്പോൾ നമ്മൾ വളരെ സ്വസ്ഥമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. ജർക്ക് അനുഭവപ്പെടാൻ പറ്റില്ല. അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. ഇപ്പോ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ബെൻസ് ഓടിക്കുന്നു. ഓക്കെ, അയാള് ബെൻസ് ഓടിക്കുമ്പോ നമ്മൾക്ക് എവിടെയാണ്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ തൃശ്ശൂർ വരയ്ക്കും പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ എത്തുന്ന സമയവും അതേ ആൾ തന്നെ അടുത്ത ദിവസം വന്നു കഴിഞ്ഞിട്ട് ഒരു മാരുതി കാറിൽ അതേ ദൂരം സഞ്ചരിക്കുന്ന ഇതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും, ഉറപ്പല്ലേ. ആ മാരുതിയിലാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അത്ര വേഗത്തിൽ തൃശ്ശൂർ എത്താൻ പറ്റില്ല. പക്ഷെ നമ്മൾ അല്ലെങ്കിൽ വന്ദേ ഭാരതം ഒരു സാധാരണ ട്രെയിൻ എടുത്തോളൂ. വന്ദേ ഭാരതിൽ വരികയാണെങ്കിൽ നമ്മൾ വേഗം എത്തുന്നു, എറണാകുളത്ത് എത്തുന്നു. എന്നാൽ നമ്മൾ സാധാരണ ട്രെയിനിൽ വരുമ്പോഴോ ലോക്കൽ ട്രെയിനിൽ വരുമ്പോഴോ ഒരുപാട് സമയം എടുക്കുന്നു അല്ലെ. പക്ഷെ അതിന് ഡ്രൈവർ രണ്ടും ഒരാളാണ് നിൽക്കുക. ഡ്രൈവർ ഒരേ ആളാണെന്നുണ്ടെങ്കിലും സമയം വ്യത്യാസപ്പെടുത്താനായിട്ട് സാധിക്കുമോ നമ്മൾക്ക്? അതായത്
ഒരാൾ വന്നിട്ട് മാരുതി കാറിൽ തൃശ്ശൂർ വരെ വരുന്നു. അപ്പൊ അയാള് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 10 മണിക്കൂർ എടുത്തു വന്നിരിക്കും. ഓക്കെ, അതേ ആള് വന്നു കഴിഞ്ഞിട്ട് ബെൻസ് കാറിലാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ 5 മണിക്കൂർ കൊണ്ട് എത്തുന്നു അല്ലെ? പക്ഷെ അതിൽ ഇരുന്ന ആള് മാറിയിട്ടില്ലല്ലോ. ഇല്ല. ഇല്ല, മാറിയിട്ടില്ല, ഉറപ്പാണല്ലോ. അപ്പൊ കാർ ഓടിക്കുന്ന വ്യക്തികൾ, അപ്പൊ ഏത് തരത്തിലുള്ള ആൾക്കാർ കാർ ഓടിച്ചു കഴിഞ്ഞാലും ആ വാഹനത്തിന്റെ ഗുണത്തിനനുസരിച്ചാണ് അത് വേഗത്തിൽ എത്തുന്നോ പതുക്കെ എത്തുന്നോ എന്നുള്ളത് തീരുമാനമാകുന്നത്. ഉറപ്പായോ? മനസ്സിലായില്ലേ? അതുപോലെ നമ്മളുടെ ജീവസത്ത എന്ന് പറയുന്നത് നമ്മളുടെ ഇതിനു മുമ്പത്തെ ജന്മത്തിലെ പ്രവർത്തനങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഓരോരുത്തരുടെ ശരീരവും വ്യത്യസ്തമാണ്. അപ്പൊ ഒരാളുടെ ശരീരത്തിൽ വേഗത്തിൽ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുന്നുണ്ടായിരിക്കും, ഒരാളുടെ ശരീരത്തിൽ അത്രയും പെട്ടെന്ന് എത്താൻ പറ്റില്ല. കാരണം എന്താണെങ്കിൽ അത്രയും പാപകർമ്മങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവും. മറ്റുള്ള ആൾക്കാർ അത്രയും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടാണ് അങ്ങനത്തെ ഒരു ശരീരം അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എത്ര ഫാസ്റ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യുന്നു, ആക്സസ് ചെയ്യുന്നു, ഗ്രാസ്പ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കിട്ടിയ ശരീരത്തിനനുസരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മാരുതിയിൽ ഇരിക്കുന്ന ആള് വന്നു കഴിഞ്ഞിട്ട് ആ ബെൻസിൽ ഇരിക്കുന്ന ആളോട് അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയും അതിന് മാത്രം അനുയോജ്യമായ ഒരു ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. അപ്പൊ പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഒരു ശരീരമാണ്. അപ്പൊ ഈ ശരീരം കൊണ്ട് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മാത്രമാണ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊരു മാരുതി കാറിൽ ഇരുന്നിട്ട് ബെൻസിന്റെ സ്പീഡിൽ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് തൃശ്ശൂർ എത്തണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. മനസ്സിലാവുന്നില്ലേ? അത് നമ്മൾ മനസ്സിലാക്കണം. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് അതിന്റെ ഉദ്ദേശം. അതായത് നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ഇതിനു മുമ്പിലത്തെ പ്രവർത്തികൾക്കനുസരിച്ചാണ് ആ ഒരു ശരീരം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ഇത് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണോ കിട്ടിയത് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. അതായത് അതിനെയൊന്നും മാറ്റാൻ നമ്മൾക്ക് പറ്റില്ല. കാരണം നമ്മൾക്ക് അത് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഞാനൊരു സ്ത്രീ ആയിട്ട് ജനിച്ചു, എനിക്ക് പുരുഷനാവേണ്ടതായിരുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുരുഷനാവാൻ പറ്റുമോ? ഇല്ല, നടക്കണ കാര്യം. ഞാനൊരു പൂച്ചയായി ജനിച്ചു കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനാവണമെന്ന് വിചാരിച്ചാൽ സാധിക്കുമോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് എന്താണോ കിട്ടിയത് അതിനനുസരിച്ച് അതിനെ എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. മറ്റുള്ളതുമായിട്ട് കമ്പയർ ചെയ്ത് അവരെക്കാളും മേലെ പോകണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് കിട്ടിയത് വെച്ച് ഇതിനെ ഏറ്റവും നന്നായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. തമേവ ശരണം കച്ച സർവഭാവേന ഭാരത തത്പ്രസാദാത് പരം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ ഏത് വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ആ ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആ ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മൾക്ക് എവിടെ എത്താം? ഭഗവാന്റെ അടുത്ത് എത്താം. നമ്മൾ മാരുതിയിൽ ഇരുന്നാലും കുഴപ്പമില്ല, ഓടിയിൽ ഇരുന്നാലും കുഴപ്പമില്ല, കാളവണ്ടിയിൽ ഇരുന്നാലും കുഴപ്പമില്ല. ഭഗവാനെ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാനാണ് നമ്മളെ കൂട്ടിയിട്ട് പോകുന്ന ആള്. നമ്മൾ ഇവിടെ ഏത് വാഹനങ്ങളിൽ ഇരിക്കണം എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റും അല്ല. ഏത് ഭാവത്തിൽ ഭഗവാന്റെ അടുത്ത് എത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. കാലവണ്ടിയിൽ നിന്ന് ഒരാൾ ആഗ്രഹിക്കുകയാണ് ഞാൻ ഇപ്പൊ ഭഗവാന്റെ അടുത്ത് എത്തണം, അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കണം എന്ന് വിചാരിച്ച് ഭഗവാൻ സ്മരണയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അയാളെയാണ് ഏറ്റവും ആദ്യം ഭഗവാൻ കൊണ്ടുപോകുന്നത്. പക്ഷേ ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ, അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടൂ, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇവിടെ കാണുന്നത് രാജാവിനെയാണ് കേട്ടോ. ആ രാജാവാണ് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? രാജാവിന് ഇങ്ങനെ റോഡ് വന്ന് അടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ജഗന്നാഥനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആര് ചെയ്യുന്നത്? ആ രാജാവ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രീതി സമ്പാദിക്കുന്നതും ഭഗവാന്റെ. ഇതേത്തെ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയ വിമൃശ്യേന യഥേച്ഛസി തഥാ ഗുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഭഗവാൻ എന്തിനാണ് ശരിക്കും ഒരാളോട് റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമൊക്കെ ഉണ്ടോ? ഭഗവാൻ എന്താ പറയണ്ടത്? നീ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി. കാരണം അത് ചെയ്തില്ലെങ്കിൽ ഭഗവാൻ ഇച്ഛയാണ് അവർ നശിപ്പിക്കണോ നിലനിർത്തണോ എന്ന് വേണ്ടത്. ആരും ഭഗവാനോട് ചോദ്യം ചോദിക്കാൻ പോകുന്നില്ല. പക്ഷെ ഒരു ഗുരു എന്ന നിലയിൽ ഇത്രയും ഉപദേശങ്ങൾക്ക് ശേഷം ഭഗവാൻ എന്താണ് പറയുന്നത് അർജുനനോട്? ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. യഥേച്ഛസി തഥാ ഗുരു. യഥേ ഇച്ഛസി, ഏതാണോ ഏതാണോ ഇച്ഛ, നിന്റെ ഇച്ഛ ഏതാണോ നിന്റെ ഇച്ഛ തഥാ ഗുരു, അതുമാതിരി ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്നതാണ് യഥേച്ഛസി തഥാ ഗുരു എന്ന് പറയേണ്ട അർത്ഥം. നോട്ട് ചെയ്തോളൂ കേട്ടോ. യഥേച്ഛസി തഥാ ഗുരു എന്ന് പറയേണ്ട അർത്ഥം എന്താണ്? ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിരഹസ്യമായിട്ടുള്ള ഞാനാണ് നിനക്ക് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, എങ്ങനെ ഭഗവാനിലേക്ക് എത്തണം എന്ന് പറഞ്ഞു, എല്ലാം പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി നീ ആലോചിക്ക്,
നീ ആലോചിച്ച് തീരുമാനിക്കുക എന്താണ് യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. ഇതാണ് ഒരു യഥാർത്ഥ ഗുരു. ഈ ഇതിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടത്? ഒരു അച്ഛൻ അമ്മ എന്നുള്ള നിലയിൽ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? അവര് പറഞ്ഞു വരണ വഴിയെ പോണം. ആ അതായത് അവർ പറഞ്ഞു തരുന്ന വഴിയെ പോകണം. അതുപോലെ തന്നെ നമ്മൾ മക്കൾക്ക് പറയുമ്പോൾ എന്താ വേണ്ടത്? നമ്മൾ ഫോഴ്സ് ചെയ്ത ഒരു കാര്യം ചെയ്യണമെന്ന് പറയല്ല ചെയ്യേണ്ടത്. എന്താ വേണ്ടത്? എന്തുകൊണ്ട് വരും പരായകളെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് എന്തുകൊണ്ട് ഇത് ചെയ്യണ്ട, എന്തുകൊണ്ട് ഇത് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാവണം. ഞാൻ പറയണു അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യ് എന്നുള്ള ലെവലിലുള്ള ഉപദേശങ്ങളല്ല വേണ്ടത്. എന്താ വേണ്ടത്? എന്ത് കാര്യം പറയുമ്പോഴും ഇപ്പൊ ഇന്ന് നീ അമ്പലത്തിൽ പോകണം എന്ന് ഞാൻ പറയണം, അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട് തൊഴണം എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് എന്തുകൊണ്ട് അമ്പലത്തിൽ പോകണം, ആരാണ് ഭഗവാൻ, അപ്പൊ നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇവിടെയുള്ള എന്തായാലും നമ്മൾക്ക് ശ്വസിക്കാതെ ഇരിക്കാൻ പറ്റില്ല, നമുക്ക് വെള്ളം കുടിക്കാതെ ജീവിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ്. അപ്പൊ അതില്ലാതെ നമ്മൾക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഭഗവാനെ ആശ്രയിച്ചാണ് എന്തിന്റെയും നിലപ്പ്. എന്ത് വ്യവസായ സ്ഥാപനങ്ങളാണെങ്കിലും ശരി, എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി ഭഗവാനെ ആശ്രയിച്ചാണുള്ളത്. അതുകൊണ്ട് ആ ഭഗവാനോട് നമ്മളൊന്ന് നന്ദി പറയണം. ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ചോക്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പറയും, അവരോട് താങ്ക് യു പറയിപ്പിക്കും അല്ലെ, അല്ലെങ്കിൽ നന്ദി പറയിപ്പിക്കും, അവരോട് പറയിപ്പിക്കാറുണ്ട്. അപ്പൊ അതുപോലെ ഇത് അവരുടെ ഉള്ളിലേക്ക് കയറ്റണം. എന്നിട്ട് പറയണം അതുകൊണ്ട് നമ്മൾ ഭഗവാനെ എന്ന് നമ്മൾ സ്മരിക്കണം, ഭഗവാനെ കുമ്പിടണം, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ലഭിക്കില്ല, നമുക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. ഇത് 2 വയസ്സ് കുട്ടിക്കോ 3 വയസ്സിന്റെ കുട്ടിയുടെ ഉള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൻ ഭഗവാനെ മറക്കില്ല, അല്ലെ? ഉറപ്പല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അതുപോലെ ആയിരിക്കണം എങ്ങനെ നമ്മൾ നമ്മളുടെ മക്കളെ ഉപദേശിക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ള ഒരു വിശദീകരണത്തോടു കൂടിയായിരിക്കണം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ ഒരിക്കലും നമ്മൾക്ക് അതിനുള്ള ക്ഷമയുണ്ടാവാറില്ല. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്. നീ പോയി, ഇപ്പൊ ഞാനും അമ്പലത്തിൽ പോയി തൊഴുന്നില്ലേ, നിന്റെ അച്ഛനും അമ്പലത്തിൽ പോയി തൊഴുന്നില്ലേ, നീയും പോയി തൊഴു. ഇതാണ് നമ്മൾ പറയുക. നമ്മൾ എപ്പോഴെങ്കിലും ഇതേപോലെ മെനക്കെട്ടിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ കൊച്ചുകുട്ടികൾക്ക്? ഉണ്ടോ? ഇല്ല. അതാണ് വ്യത്യാസം. അപ്പൊ ഈ തരത്തിലുള്ള എന്നിട്ട് പറയാ, ഇനി നീ തീരുമാനിക്കും നിനക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ നീ പോയി തൊഴു. ഇത്രേ പറയേണ്ട ആവശ്യമുള്ളൂ. അവരുടെ അമ്പലത്തിൽ പോയി തൊഴണം നമ്മൾ കമ്പൽഷനായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതിന് കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഉള്ളിൽ ആ റിയലൈസേഷൻ ശരിയാണല്ലേ, അമ്മ പറഞ്ഞു തന്നതൊക്കെ ശരിയാണ്, അപ്പൊ ഞാനും ഭഗവാനെ തൊഴണം. ഭഗവാൻ എന്ന് പറയുന്ന ഒരു അദൃശ്യ ശക്തിയാണ്. അതിനൊരു ശക്തിയുണ്ട് നമ്മുടെ മേലെ, എല്ലാം നമ്മുടെ നിയന്ത്രണത്തിനല്ല എന്നുള്ള ബോധം ചെറിയ വയസ്സിൽ തന്നെ വളർന്നു വരുമ്പോൾ അവരുടെ ഉള്ളിൽ ആ ഒരു വിധേയത്വം ഉണ്ടാവും. എന്തെന്ന് നമ്മൾ വലിയ ആൾക്കാരല്ല, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ളത്. അപ്പൊ അവർക്ക് ഒരു എളിമ വരും, അഹങ്കാരം ഉണ്ടാവില്ല. അവർ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം നല്ല രീതിയിൽ മറ്റുള്ളവരെ അനുസരിച്ച് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള ഒരു ക്ഷമ അവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ കൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ പ്രാവർത്തികമായിട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്. യഥേച്ഛസി തഥാ ഗുരു, ഹിതം എന്ന് തോന്നുന്നത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിന് അല്പമാത്രമായുള്ള സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ലെന്ന് ധ്വനിപ്പിക്കുന്നു. ഇനി അടുത്തത് കേട്ടോ. സർവഗുഹ്യതമം ഭൂയ ശൃണോമേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ ഭക്ഷ്യാമി തേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്ത് ആയതിനാലാണ് പരമമുഖ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രിയപ്പെട്ടവനായതുകൊണ്ട്. അപ്പൊ നമ്മളും എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്? ഭഗവാന്റെ പ്രിയപ്പെട്ടവനാവാൻ ശ്രമിക്കണം, അല്ലെ? സർവോത്തമമായ ഈ അപ്പൊ ഇനിയും നിനക്ക് വേണ്ടി, അപ്പോ ഭഗവാന്റെ ഒരു സുഹൃത്താണ്, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഏത് ലെവലിൽ പോയിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് ഭഗവാൻ തയ്യാറാണെന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. മന്മന, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. അടുത്തത്, മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈഷസി സത്യം തേ പ്രതിചാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക. അപ്പൊ ഭഗവാൻ എന്താണ് നമ്മളോട് ആകെക്കൂടി ചെയ്യാൻ പറയുന്നത്? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, എന്തിനാ ഇപ്പൊ ഒരാളെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്, അയാൾ എന്താ വലിയ ആളാണോ എന്നുള്ള രീതിയിലുള്ള ചിന്തയല്ല നമ്മൾക്ക് വേണ്ടത്. കാരണം ഭഗവാന് മാത്രമാണ് തെറ്റും ശരികളും അറിയുക. ഭഗവാൻ തെറ്റുപറ്റാത്ത ഒരാളാണ്, അച്യുതനാണ്. അപ്പൊ തെറ്റുപറ്റാത്ത ഒരാളെയാണ് നമ്മൾ എപ്പോഴും അനുകരിക്കേണ്ടത്, അല്ലെ? അപ്പൊ എപ്പോഴും ശരി ചെയ്യുന്ന ഒരാളെ അനുകരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തെറ്റുപറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഭഗവാനെ അനുകരിക്കാനായിട്ട് പറയുന്നത്. ഭഗവാൻ പറയുന്നത് അനുസരിക്കാനായിട്ട് അനുകരിക്കുകയല്ല, അനുസരിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ എപ്പോഴും എന്നെ ഓർക്കുക, എനിക്ക്, അതായത് ഭഗവാന് തെറ്റുപറ്റില്ല. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് കാണിച്ചിരുന്ന ഓരോ കാര്യങ്ങളും ശരികളാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നതും ശരികളായിരിക്കും.
അപ്പൊ എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. തികച്ചും കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. അപ്പൊ അതീവ രഹസ്യമായ ജ്ഞാനം എന്താണ്? കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുക, ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഔദ്യോഗികമായി ഒരു ധ്യാനിയാകേണ്ടതില്ല. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അതായത് ഒരു കാട്ടിൽ പോയിട്ടോ വീടിന്റെ റൂം അടച്ചിട്ടിരുന്ന് കഴിഞ്ഞിട്ടോ എപ്പോഴും ഭഗവാനെ സ്മരിച്ചിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പ്രവൃത്തികളിലും ഭഗവാനെ സ്മരിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചക. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ, ഇതാണ് ഭഗവത്ഗീതയുടെ സാരം എന്ന് പറയുന്ന ശ്ലോകം കേട്ടോ. എല്ലാവരും നോട്ട് ചെയ്തോളൂ. ഭഗവത്ഗീതയുടെ സാരം എന്ന് പറയുന്ന ശ്ലോകം എന്ന് പറയുന്നത് ഇതാണ്, 1866. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചക. എല്ലാ ധർമ്മങ്ങളെയും സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് തരുന്ന പ്രോമിസ് എന്താണ്? മാതാജി, എനിക്കൊരു കാര്യം, 1866 ശ്ലോകം എന്തെന്ന് പറഞ്ഞത്? അതിന്റെ എന്ത് ശ്ലോകം എന്ന് പറഞ്ഞ്? ഏതാ മാതാജി? 1866 ശ്ലോകം എന്തെന്ന് പറഞ്ഞപ്പോ? നമ്മൾ വായിക്കുന്ന ശ്ലോകമാണ് മാതാജി. സർവധർമാൻ പരിത്യജ്യ. അല്ല, നോട്ട് ചെയ്തോളാൻ പറഞ്ഞില്ലേ? നോട്ട് ചെയ്തോളാൻ പറഞ്ഞില്ലേ? അത് മദ്മനാ ഭവ മദ്ഭക്തോ. ഇത് മുമ്പത്തെ ശ്ലോകം മാതാജി. അതല്ല മാതാജി, ആ ശ്ലോകത്തിന് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞില്ലേ? പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇതല്ലേ പറഞ്ഞത്, മന്മനാഭവ മദ്ഭക്തോ, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇതാണ് ശ്ലോകം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നോട്ട് ചെയ്യാൻ പറഞ്ഞു. 66 ഇപ്പൊ നമ്മൾ വായിക്കുന്ന ശ്ലോകം, ശ്ലോകമാണ് മാതാജി. ഗീതയിലെ സാരം എന്ന് പറഞ്ഞില്ല, അതാ അതിന്റെ സാരം പറഞ്ഞില്ലേ? അതൊന്നിട്ട് നോട്ട് ചെയ്തോ നിങ്ങള്? ഇത് പ്രധാനപ്പെട്ടാണെന്ന് പറഞ്ഞു. എന്ത് കാര്യത്തിൽ പ്രധാനം എന്ന് പറഞ്ഞു? ഭഗവത്ഗീതയുടെ സാരം എന്തോ പറഞ്ഞു. ഭഗവത്ഗീതയുടെ സാരം എന്ന് പറയുന്ന ശ്ലോകം എന്ന് പറയുന്നതാണ് നമ്മളിപ്പോ വായിക്കുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചക. ഈ ശ്ലോകം 1866 എന്ന് പറയുന്ന ശ്ലോകമാണ് ഭഗവത്ഗീതയുടെ സാരം എന്ന് പറയുന്ന ശ്ലോകം. ഇപ്പൊ നമ്മൾ വായിക്കുന്ന ശ്ലോകമാണ്. മനസ്സിലായി. ഇപ്പൊ നമ്മൾ വായിക്കുന്ന ശ്ലോകമാണ് മാതാജി. സർവധർമ്മങ്ങളെയും തിരിച്ച് എന്നിൽ ശരണം നേടുക. അപ്പൊ ഇവിടെ നമ്മളോട് എന്താ പറയുന്നത്? ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഭഗവാനിലേക്ക് എത്താന്നുണ്ടെങ്കിൽ എന്താ വേണ്ടു? ഭക്തി. എല്ലാ ധർമ്മങ്ങളും നമ്മൾക്ക് അതായത് നമ്മൾ ജാതി മതവും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത് ഭഗവാൻ. ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാ റിലീജിയനെയും ത്യജിക്കാൻ, അതൊന്നും വേണ്ട. നിങ്ങൾ ഏത് മതങ്ങളെയും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ വേണ്ടത്? എന്നിൽ ശരണം തേടുക, ഭഗവാനെ പ്രാപിക്കുക. അതായത് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? അവിടെ എല്ലാവരും, എനിക്ക് എല്ലാവരും തുല്യരാണ് എന്ന് പറയുകയാണ് ഭഗവാൻ. ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരുത്തരും എനിക്ക് തുല്യരാണ്. നിങ്ങൾ ആ കൂടി എന്താ ചെയ്യേണ്ട അടുത്തേക്ക് വരാനായിട്ട്? എന്നിൽ ശരണം തേടുക, ഞാൻ നിങ്ങളെ. അപ്പൊ എന്താ ചെയ്യാന്ന് പറയുന്നത്? ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭഗവാൻ തരുന്ന പ്രോമിസ് എന്താണ്? ഭഗവാനിൽ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം എന്നാണ്. അപ്പൊ എത്രയോ കാലങ്ങളായിട്ട്, എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാന്ന് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഇതിനേക്കാളും വലിയൊരു പ്രോമിസ് നമ്മൾക്ക് വേണോ? വേണ്ടല്ലോ. ഉറപ്പല്ലേ? ഭഗവാനെ നമുക്ക് വിശ്വസിച്ചൂടെ? അതാണ് പറയുന്നത്. അപ്പൊ ആദ്യം കൂടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് എന്നാണ് പറയുന്നത്. പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. മാ ശുചക എന്ന പദപ്രയോഗം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട എന്നാണ്. നിങ്ങൾ ഒരിക്കലും സംശയിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് സംശയിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം ഭഗവാനില്. ആ വാക്കുകൾ എല്ലാ ധർമാനുഷ്ഠാനങ്ങളെയും ത്യജിച്ച് സ്വയം കൃഷ്ണനെ സമർപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാവാം. വെറുതെയാണ് ആ മനസ്താപം എന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയാണ്? അപ്പൊ ഇത്രയും സുഖ സൗകര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കണോ? എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പോകണോ? നമ്മൾക്ക് ആലോചിക്കാം.
പക്ഷെ ഒരു തവണ നമ്മള് ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതിക കാര്യങ്ങളും ഭഗവാൻ തന്നെ നോക്കി തരും എന്നുള്ളതാണ്. സുധാമാവിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. സുധാമാവിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല. ഭഗവാനെ ഒന്ന് കാണാൻ വന്നേ ഉള്ളൂ അല്ലേ? ആ ഭഗവാനെ കാണാൻ വന്നതിന്റെ ആ സന്തോഷത്തിൽ ഭഗവാൻ എന്തൊക്കെ ചെയ്തതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ പൂർണ്ണമായും എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തൊക്കെ ചെയ്യില്ല? എല്ലാം ചെയ്യും. തീർച്ചയല്ലേ? എല്ലാം ചെയ്യും. ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ബലമായിട്ട് വരണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ശ്രമിക്കും വേണം കേട്ടോ. ഞാൻ നാമൊന്നും ചെയ്യില്ല, പക്ഷെ ഭഗവാൻ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? ഇല്ല. ഭഗവാന്റെ സ്മരണം നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഭഗവാനോട് ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്തു തരും എന്നുള്ളതാണ്, ഉറപ്പാണ്. ഇതം തേനാ തപസ്കായ ന ഭക്തായ കഥാചന നാച ശുശ്രൂഷവേ വാച്യം ന ചമാമ്യോ അഭ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. പക്ഷെ ഈ ഭഗവത്ഗീതയെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. പക്ഷെ ഈ പറഞ്ഞ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അവരുടെ ആർക്കാണ്? ഭക്തിയോ തപസ്സോ ഇല്ലാത്ത ആൾക്കാരോട് ഭഗവാനെ പറ്റി പറയുന്നത്. ഭക്തിസേവനത്തിൽ ഏർപ്പെടാത്തവർക്കും അതെന്താ കാരണം എന്നറിയോ? ഭഗവാനോട് എന്താ അസൂയുള്ള കാരണം ഉണ്ടെങ്കിൽ കല്ല നമ്മള് പറയുമ്പോ നമ്മളിപ്പോ അവരോട് പറയാണ് നാമം ചെല്ലൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഭഗവാനെ കളിയാക്കുമെന്നേക്കും. ഭഗവാനും കളിയാക്കും നമ്മളെയും കളിയാക്കും. ഭഗവാനും കളിയാക്കും നമ്മളെയും കളിയാക്കും ഭഗവാനെയും കളിയാക്കും, ഉറപ്പല്ലേ? ആ കളിയാക്കുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവര് ഭഗവാനെ കളിയാക്കാനുള്ള കാരണമായി തീരുന്നത് ആരാണ്? നമ്മളല്ലേ? നമ്മൾ അവരോട് ഭഗവാനെ പറ്റിയിട്ട് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നാമം ചെന്ന് പറയുമ്പോൾ അവര് കളിയാക്കണം. അതാണ്, അതുകൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാരെ രഹസ്യമായി ഞാൻ ഉപദേശിക്കരുതെന്ന് പറയുന്നത്. കാരണം നമ്മള് മൂലം ഭഗവാനെ കളിയാക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കരുത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരോട് ഒഴിഞ്ഞു പോയി മാറി നിൽക്കുക. അവരെന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, അവരിഷ്ടം. നമ്മള് നമ്മുടെ പാട്ട് ഭഗവാനെ സ്മരിക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് ബോധം വരുമ്പോൾ അവർ ചെയ്തോളും, നല്ല ലെവലിൽ വിടുക. ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മളുടെ വീട്ടിൽ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മുടെ വീട്ടിൽ ബാക്കിയുള്ളവർ ഫോളോ ചെയ്യണമെന്നില്ല. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മളെ കണ്ട് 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 അവർക്കും ഭക്തി വരാൻ തുടങ്ങും. നമ്മുടെ ജീവിതം കണ്ടിട്ട്, നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കണ്ടിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോരുത്തരും നമ്മുടെ ഫോളോവർ ആയിട്ട് മാറുന്നത് എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഞാനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ ഇത് തുടങ്ങുമ്പോൾ എന്റെ വീട്ടിൽ എല്ലാവരും ഇതിനെ അഗേൻസ്റ്റ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവര് ഭക്തരല്ല എന്നല്ല, ഹരേകൃഷ്ണ മാത്രം ജപിക്കുക, ഈ മാലയിൽ ചാണ്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അവർക്ക് അത് മാനേജ് ചെയ്യാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അപ്പൊ അതെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ ഞാനിപ്പോ നമ്മളിപ്പോ ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിൽ ചിലപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ പോണ്ടി വന്നു കഴിഞ്ഞാൽ രാവിലത്തെ ചാണ്ടിങ് നടക്കില്ല. ഞാൻ ജപമാല വെച്ച് ജപിച്ചുകൊണ്ടിരിക്കും. അവര് അതിന് പ്രാക്ടീസ് ആയി കഴിഞ്ഞു. അവർക്ക് അറിയാം ഞാൻ വന്നു കഴിഞ്ഞാൽ കാറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അതൊക്കെ അവര് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി ഇപ്പൊ. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരും ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അവർ ജപിച്ചില്ലെങ്കിൽ കൂടി നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളൊരു ബോധം അവരുടെ ഉള്ളിൽ വരാൻ തുടങ്ങും. അത് ഭഗവാൻ വരുത്തിക്കോളും എന്നുള്ളതാണ്. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ചോ കൃഷ്ണനെക്കുറിച്ചോ അറിവുണ്ടാക്കുക സാധ്യമല്ല തന്നെ. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. അതാണ് അവിശ്വാസികളോട് പറഞ്ഞു മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് വേണം എപ്പോഴും നമ്മളെപ്പോഴും ഭഗവത്ഗീതയെ കുറിച്ചായാലും ഭഗവാനെ കുറിച്ചാണെങ്കിലും ശ്രമിക്കാനും അതിനനുസരിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാനും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത് എന്നാണ്. ഇത് പരമം ഗുഹ്യം മദ്ഭക്തേഷു വിധാസ്യതി ഭക്തി മയി പരാം കൃത്വാ മാമേ വൈദ്യത്യ സംശയക. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അതിനേക്കാളും ഏറ്റവും വലിയൊരു കാര്യം ഇപ്പൊ ഭഗവാൻ നമ്മളോട് പറയാണ്. എന്താ പറയുന്നത്? ഇപ്പൊ നിങ്ങൾ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു, അത് ഭക്തന്മാർക്ക് ഉപദേശിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പറയുന്നവർക്ക് തന്നെ ദോഷം. ഭക്തി കിട്ടും. ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഒരാളായിട്ട് മാറാൻ പറ്റും. ഭഗവാൻ അതിനുള്ള അനുഗ്രഹം തരും. ഭഗവാൻ ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോയിക്കോളും. നമ്മൾ വേറെ ആളോടെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് പറയുന്നത് ഈ ലിങ്ക് ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ ലെവൽ 1 അങ്ങനെ ക്ലാസ് തുടങ്ങുന്ന ലിങ്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ അയച്ചു കൊടുക്കുക. ആർക്കെങ്കിലും അത് ഒരു ഉപകാരമാവും. അങ്ങനെ വരുന്നത് നിങ്ങൾ ഭഗവാനോട് ചെയ്യുന്ന ഒരു സേവനമാണ് കേട്ടോ. ഇതിനെ ക്ലാസ്സുകളെ പറ്റി പറയുക, നല്ല ക്ലാസ്സുകളാണ്, കേൾക്കണം എന്ന് ഒരാളോട് പറഞ്ഞ് ആ ക്ലാസ്സുകൾ വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ മക്കളോടോ നിങ്ങളുടെ ഭർത്താവിനോടോ നിങ്ങളുടെ ബന്ധപ്പെട്ട ആൾക്കാരോടോ ഒക്കെ ഇത് ഇങ്ങനെയാണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. ഭഗവത്ഗീത അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാം നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ. ഇതൊക്കെ എന്താണ്? ഭക്തി സേവനാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളെ തീർച്ചയായും എവിടേക്ക് എത്തും? ഭഗവാന്റെ അടുത്ത് എത്തും എന്നാണ്. കുറച്ച് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അവിടേക്ക് എത്തിച്ചോളും എന്നുള്ളതാണ്. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ചോ കൃഷ്ണനെക്കുറിച്ചോ അറിവുണ്ടാക്കുക സാധ്യമല്ല തന്നെ.
ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നച്ച തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമക പവിധാനാച്ച മേ തസ്മാത് അന്യ പ്രിയതരോപുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ആർക്കിഷ്ടം? ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്നാണ് പറയുന്നത്. ആദേക്ഷ്യതേ ചയ ഇമം ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാകം തസ്യാമിതി മേമതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇപ്പൊ ഈ ഭഗവത്ഗീത നമ്മൾ പഠിക്കുകയാണ് അല്ലെ, നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് എന്നാ പറയുന്നത്? ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പൊ ഈ ഓരോ ക്ലാസ്സുകളും നിങ്ങൾ ഭഗവത്ഗീതയുടെ എത്രയോ ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തോ, ആ സമയത്തൊക്കെ നിങ്ങൾ എന്താണ് ചെയ്തിരുന്നത്? ഭഗവാനെ ആരാധിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഭഗവാനെ ആരാധിക്കുകയായിരുന്നു ഇത്രയും ദിവസം. നമ്മൾ തമ്മിലുള്ള നടത്തുന്ന പാവനമായി ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ശ്രദ്ധാവാൻ അനസൂയശ്ച ശൃണുയാദപിയോ നരക സ്വാമി മുക്ത ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണ. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നതെല്ലാം ശരിയാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട്, അസൂയയില്ലാണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഭഗവത്ഗീത കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്? നമ്മുടെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും നമ്മള് മുക്തരായി തീരും. എന്നിട്ട് ആദ്യത്തെ ലെവലിൽ നമ്മള് ഭഗവാന്റെ അടുത്ത് എത്തിയില്ലെങ്കിലും നമ്മൾക്ക് അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും എത്താൻ പറ്റും. മേലത്തെ സ്വർഗ്ഗഗ്രഹങ്ങളിലേക്ക് നമ്മൾക്ക് കുറച്ചും കൂടി സുഖമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾക്ക് ഭഗവാൻ തരും എന്നുള്ളതാണ് പറയുന്നത്. ഇനി അവസാനത്തെ കുറച്ച് ശ്ലോകങ്ങളാണ് കേട്ടോ. കച്ചിദേതശ്രുതം പാർത്ത ത്വയേകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഇപ്പൊ എല്ലാം ഉപദേശിച്ചു കഴിഞ്ഞു. എന്നിട്ട് അർജുനോട് ചോദിക്കുകയാണ്, കുന്തിപുത്ര നിന്റെ അജ്ഞാനമൊക്കെ നീങ്ങിയില്ലേ? ഇപ്പൊ നിനക്ക് നിന്റെ എന്താണ് യുദ്ധം ചെയ്യണ്ട എന്നുള്ള ആ ഒരു വേണ്ടാത്ത ചിന്തകളൊക്കെ നിന്റെ മനസ്സിൽ നിന്ന് പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ സാധാരണ പുസ്തകമല്ല. പരമദിവ്യോത്തമ പുരുഷൻ തന്നെ പറഞ്ഞതാണത്. കൃഷ്ണനിൽ നിന്നോ അഥവാ ഭഗവാന്റെ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകും എന്ന് ഉറപ്പാണ്. അയാൾ അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകും. അല്ലെ? അപ്പോൾ ആരിൽ നിന്ന് കേൾക്കണം? ഭഗവാനിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഇത് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അജ്ഞാനങ്ങളൊക്കെ നീങ്ങിയിട്ട് ഒരു ഭക്തി നമ്മുടെ ഉള്ളില് അറിയാതെ ഒരു ഭക്തിലതാ ബീജ്, ഒരു ഭക്തിലതയുടെ ഒരു വിത്ത് നമ്മുടെ ഉള്ളിൽ മുളയ്ക്കും. നമ്മൾക്ക് ഭക്തി വരും. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതി ലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത ചിദോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. പിന്നെ അർജുനൻ പറയാണ്, അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഇവിടെ അർജുനന്റെ ഈ ഭാവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അർജുനൻ ഭഗവാനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കുന്നുണ്ടോ ഇപ്പോ? ഇല്ല. എന്താ പറയുന്നത്? തീർച്ചയായിട്ടും എനിക്ക് ഒരു സംശയവുമില്ല, അങ്ങ് പറയുന്നത് എന്തും അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. അതാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ. ഒരു യഥാർത്ഥ ശിഷ്യൻ എന്താണ്? ഗുരു പറയുന്നത് അത് ഗുരുവെ പൂർണ്ണ വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അങ്ങ് എന്തായാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അങ്ങ് കൊല്ലാൻ പറയുന്നോ കൊല്ലാം, അല്ല കൊല്ലണ്ട പറയണോ, എന്താണോ അങ്ങ് പറയുന്നത് അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന രീതിയിൽ പൂർണ്ണമായും ആ ഗുരുവില് ആശ്രിതനായിരിക്കുകയാണ് അർജുനൻ. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? തീർച്ചയായും അങ്ങയുടെ ആജ്ഞയനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാം. ഈ ശ്ലോകത്തിലെ മോഹം എന്ന പദം ശ്രദ്ധേയമാണ്. ജ്ഞാനത്തിന് വിരുദ്ധമാണ് മോഹം. എല്ലാ ജീവാത്മാക്കളും എന്നേക്കും ഭഗവത് ദാസന്മാരാണെന്ന ബോധം തന്നെ യഥാർത്ഥ ജ്ഞാനം. ഈ നില മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്നും ഭൗതിക ലോകത്തിന്റെ ഉടമയാണെന്നും ജീവൻ വിശ്വസിക്കുന്നു. ഭഗവാന്റെയോ ഒരു ഉത്തമ ഭക്തന്റെയോ കരുണയുണ്ടായാൽ ഈ മോഹം ഒഴിയും. അപ്പൊ നമ്മൾ വലിയ ആൾക്കാരാന്ന് വിചാരിക്കുന്നതാണ് ഈ മോഹം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്നുള്ള മുക്തി വരുമ്പോ തന്നെ നമ്മൾക്ക് എന്തായി? യഥാർത്ഥ അറിവായി. അത് ആരുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾക്ക് ലഭിക്കുക? ഭഗവാന്റെ അല്ലെങ്കിൽ ഒരു ഉത്തമ ഭക്തന്റെയോ കരുണ കൊണ്ട്, അല്ലെ? സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമമസ്രൗഷം അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞു കേട്ടോ, ഭഗവത്ഗീത കഴിഞ്ഞു. ഇനി സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഓരോ
കാര്യങ്ങൾ. അപ്പൊ സഞ്ജയൻ ശരിക്കും ഒരു ശുദ്ധ ഭക്തൻ തന്നെയാണ്, ഇപ്പൊ ഒരു ശുദ്ധ ഭക്തനായി മാറിക്കഴിഞ്ഞു അല്ലെ. കാരണം ഈ സംഭാഷണം മുഴുവൻ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സംഭാഷണം കേട്ടാല് ആരാണ് ഭക്തൻ അല്ലാണ്ടിരിക്കുക അല്ലെ. അത് എന്താണ് ഭഗവാന്റെ വാക്കുകൾ അങ്ങനെ കേൾക്കുന്നുണ്ട്. അർജുനോട് പറയുമ്പോൾ മുഴുവൻ അത് അതേപടി സഞ്ജയനും കേൾക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാന്റെ വായിൽ നിന്ന് തന്നെയാണ് സഞ്ജയനും കേൾക്കുന്നത്. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇപ്പോ ഈ സംഭാഷണം ഇങ്ങനെ ആലോചിക്കുമ്പോ എന്റെ ദേഹമൊക്കെ രോമാഞ്ചം കൊള്ളുകയാണ്, എന്താണ് പറയേണ്ടത് എന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറയാണ്. വ്യാസപ്രസാദ ശ്രുത വാനേതത് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാ കൃഷ്ണ സാക്ഷാത് കഥയത സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടയ വന്നു. അപ്പൊ പറയണ യോഗേശ്വരനാണ് അല്ലെ. എല്ലാ യോഗങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത് അല്ലെ. എല്ലാം വരുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ യോഗേശ്വരനായിട്ടുള്ള ആ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്ത ആ രഹസ്യമായ ഈ കാര്യങ്ങളൊക്കെ വ്യാസദേവരുടെ അനുഗ്രഹം കൊണ്ട്, എന്റെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് കണ്ടു. ഇവിടെ ഗുരുവിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് എനിക്ക് കേൾക്കാനായിട്ട് ഇടവന്നു. ശരിക്കും സഞ്ജയന് അതിനുള്ള ഒരു യോഗ്യതയില്ല. തന്റെ ആ വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് മാത്രമാണ് ആ അനുഗ്രഹം കിട്ടിയത്. സഞ്ജയന്റെ ആധ്യാത്മിക ഗുരുവാണ് വ്യാസൻ. ഭഗവാനെ തനിക്ക് അറിയാൻ സാധിച്ചത് വ്യാസപ്രസാദം കൊണ്ടാണെന്ന് സഞ്ജയൻ സമ്മതിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ടത് നേരിട്ടല്ല, ഗുരുവിലൂടെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾക്കും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആരെ കൂടിയാണ് കിട്ടുക? ഗുരുവിൽ കൂടിയാണ്. ഇതാണ്. അപ്പൊ എങ്ങനെയാണ് യഥാർത്ഥത്തിലെ കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കുക? ഗുരുവിൽ കൂടി മാത്രമാണ് എന്ന് മനസ്സിലാക്കണം. രാജം സംസ്മൃത്യ സംവാദം ഇമം അദ്ഭുതം കേശവാർജുനയോ പുണ്യം കൃഷ്യാമി ച മുകുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അപ്പൊ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. വിശ്വരൂപം വന്നത്, കൃഷ്ണൻ അർജുനനോട് പറയുന്ന ഓരോ കാര്യങ്ങള്, ഇതെല്ലാം ഇങ്ങനെ ആലോചിക്കും തോറും അങ്ങനെയാണ് സന്തോഷം വരികയാണ്. ആർക്ക്? സഞ്ജയന്. അത് ഭഗവാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം വരും അല്ലെ, അറിയാതെ തന്നെ. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉദിക്കും. തത്ഫലമായി അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ല, നിരന്തരമായി തന്നെ ജീവിതമാനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൊ ശരിക്കും അർജുനനെ പോലെ തന്നെ സഞ്ജയനും ഒരു കണക്കിന് ഗീതോപദേശം ലഭിച്ചിട്ടുണ്ട് അല്ലെ, ഇതിൽ കൂടെ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം ലഭിച്ച ആൾക്ക് എന്താണ്? പൂർണ്ണമായിട്ടുള്ള ഭക്തി വരും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജ്ഞാനം ലഭിക്കും. അതോടൊപ്പം എന്താണ്? ശാശ്വതമായ ആനന്ദം ലഭിക്കും. അവർക്ക് ദുഃഖങ്ങളെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. തച്ച സംസ്മൃത്യ രൂപമത്യദ്ഭുതം ഹരേഹേ വിസ്മയോ മേ മഹാൻ രാജൻ കൃഷ്യാമി ച പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അതാണ് ആ ഭഗവാന്റെ രൂപം ഇങ്ങനെ ആലോചിക്കും തോറും എന്റെ ഉള്ളിൽ ഇങ്ങനെ സന്തോഷം വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സഞ്ജയന്റെ ഉള്ളിലത്തെ ഭൗതിക മാലിന്യങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞ് സഞ്ജയൻ ഒരു ശുദ്ധഭക്തനായി തീർന്നിരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത്രയും സന്തോഷം വരുന്നത് അല്ലെ. നമ്മളൊക്കെ അത്രയും ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും? ഇല്ല. ഭഗവാനോട് നമുക്ക് ദേഷ്യമൊക്കെ തോന്നാറുണ്ട് ചില സമയത്ത് അല്ലെ, നമ്മുടെ കാര്യങ്ങളൊന്നും നടത്തി തന്നിട്ടില്ലെങ്കിൽ. അപ്പൊ ഇപ്പോ സഞ്ജയന്റെ അവസ്ഥ എന്താണ്? അദ്ദേഹം ഒരു ശുദ്ധഭക്തനായി മാറിക്കഴിഞ്ഞു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥനുത്തരക തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ എന്തായാലും ഇത്രയും ഭഗവത്ഗീതയൊക്കെ കേട്ട ധൃതരാഷ്ട്രർക്ക് കൊടുത്ത അവസാനത്തെ മറുപടി എന്താണ്? എവിടെ അർജുനനുണ്ടോ, എവിടെയാണോ ഭഗവാൻ ഉള്ളത്, എവിടെയാണോ അർജുനൻ ഉള്ളത്, അവിടെ തന്നെയാണ് ജയം. ഇപ്പൊ എന്താ ധൃതരാഷ്ട്രോട് ഇൻഡയറക്റ്റ് ആയിട്ട് എന്ത് പറഞ്ഞു സഞ്ജയൻ? അർജുനൻ ജയിക്കുന്ന അർജുനനെ ജയിക്കാൻ പോണേ, ഓവറായിട്ടൊന്നും സന്തോഷിക്കേണ്ട ധൃതരാഷ്ട്രേ എന്ന് പറഞ്ഞു അല്ലേ. കാരണം എന്തായാലും അർജുനൻ തന്നെയാണ് ജയിക്കാൻ പോകുന്നത്, കൗരവരെല്ലാം മരിക്കാൻ തന്നെയാണ് പോകുന്നത് എന്നുള്ളത് ധൃതരാഷ്ട്രോട് ഈ യുദ്ധത്തിന് മുമ്പ് തന്നെ ആര് പറഞ്ഞു? സഞ്ജയൻ പറഞ്ഞു കഴിഞ്ഞു ഈ ശ്ലോകത്തിൽ കൂടി. എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, എവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തി നീതിയും ഉള്ളത്. അതാണ് എന്റെ അഭിപ്രായം. ഇത് തന്നെയാണ് നമ്മളും പഠിക്കേണ്ടത്. നമ്മുടെ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ശ്ലോകത്തിൽ പറയുന്നതാണ്. എന്താണ്? എവിടെ ഭഗവാനുണ്ടോ, എപ്പോ നമ്മൾ ഭക്തനാകുന്നുവോ അതാണ്. എവിടെ വില്ലാളി വീരനായ അർജുനന്റെ പ്രത്യേകത എന്താണ്? ശുദ്ധഭക്തിയാണ്. അവിടെ അസ്ത്രവിദ്യയിലുള്ള സാമർഥ്യമൊന്നുമല്ല. കാരണം ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം അസ്ത്രം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഗാഠ്യം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അർജുനന്? ഇല്ല. യാദവന്മാരെ രക്ഷിക്കാൻ സാധിച്ചോ?
ഇല്ല അല്ലേ? അപ്പൊ ആ അസ്ത്രം കൊണ്ട് ഒരു ഗുണവും ഇല്ല. എന്താണ് ഇവിടെ നമ്മൾക്ക് പ്രാധാന്യമുള്ളത്? ഭഗവാൻ അർജുനന്റെ ഭക്തി. അപ്പൊ നമ്മൾ എപ്പോ നമ്മളില് ഭഗവാനില് ഭക്തി വരുന്നുവോ, എപ്പോ നമ്മൾ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നുവോ, എപ്പോ നമ്മളുടെ കൂടെ ഭഗവാൻ ഉണ്ടോ, അപ്പൊ മാത്രമാണ് നമ്മൾക്ക് എന്തുള്ളത്? ശക്തിയും ജയമുള്ളത്, ഐശ്വര്യമുള്ളത്. അപ്പൊ പിന്നെ നമ്മളെ ആർക്കും തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. എപ്പോ നമ്മുടെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുവോ, നമ്മൾ പൂർണ്ണമായും ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുന്നുവോ, അതിനുശേഷം ഈ ഭൗതിക ലോകത്തിലുള്ള ഏത് ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാനാവില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ എവിടേക്കാണ് പോകാൻ പോകുന്നത്? നമ്മൾ ആധ്യാത്മിക ലോകത്തിലെ ഭഗവാന്റെ അടുത്തേക്കാണ് പോകാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ധൃതരാഷ്ട്ര തന്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയൻ നേരിട്ട് പറയുന്നു. കൃഷ്ണൻ കൂടെയുള്ളത് കൊണ്ട് അർജുനന്റെ കക്ഷി ജയിക്കുമെന്ന് ഉറപ്പിക്കാം. ഭഗവത്ഗീതയിൽ 5 പ്രധാന വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്: പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവ. ഈ 5ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഇതിൽ 5 വിഷയങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ, പിന്നെ ഭൗതിക പ്രകൃതി, അല്ലെ? ജീവാത്മാവ്. ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് എപ്പോഴും ഉണ്ട്, ഇല്ലേ? ഉണ്ട്. പരമദിവ്യോത്തമ പുരുഷനും ശാശ്വതനാണ്. ഇനി ജീവാത്മാവ് എന്ന് പറയും നമ്മുടെ ആത്മാവിന് മരണമില്ല നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ജീവാത്മാവ് ശാശ്വതമല്ലേ? ആണ്. ഇനി കാലം, ഈ ശാശ്വതമായ കാലം എന്ന് പറയുന്നത് ശാശ്വതമാണെന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. കാലം എപ്പോഴും ഉണ്ട്, അല്ലെ? നമ്മളാണ് ഇവിടുന്ന് മാറിപ്പോകുന്നതല്ലാതെ കാലം എപ്പോഴും നിലനിൽക്കുന്നില്ലേ? ഉണ്ട്. അപ്പൊ ഇതിൽ ശാശ്വതമല്ലാത്തത് ഏതാണ്? കർമ്മം. നമ്മുടെ കർമ്മങ്ങളാണ്. നമ്മുടെ കർമ്മങ്ങളെ നമ്മൾക്ക് മാറ്റാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതാണ് നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹവും. കാരണം നമ്മൾ ഏത് ചീത്ത കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഭഗവാനിൽ ഭക്തി വെച്ച് നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനിൽ എത്താനുള്ള ഒരു അവസരം എപ്പോഴും ഭഗവാൻ നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർമ്മം മാത്രം ശാശ്വതമല്ല. കാരണം ഇപ്പോൾ കർമ്മം ശാശ്വതമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെർമനന്റ് ആയിട്ട് തെറ്റാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരാളെ ശരി നല്ല പെർമനന്റ് ആയിട്ട് ശരിയാണ്. ഇവിടെ പെർമനന്റ് ആയിട്ട് തെറ്റുകളോ ശരികളോ ഇല്ല. കർമ്മങ്ങളെ നമ്മൾക്ക് മാറ്റാം. അപ്പൊ ആ മാറ്റാൻ പറ്റുന്ന കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾക്ക് എവിടേക്ക് എത്താൻ പറ്റുന്നത്? ഭഗവത്ധാമത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നമ്മൾക്കിപ്പോ കഴിഞ്ഞ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ എത്ര ചീത്ത കർമ്മങ്ങൾ ചെയ്താലും നമ്മൾ താമസകോണത്തിലുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾക്ക് നല്ല ഭക്തിയിലൂടെ, ഭക്തന്മാരുടെ സംഘത്തിൽ കൂടെ, നവവിധ ഭക്തിയിൽ കൂടെ, ശ്രവണം, കീർത്തനം, അതിൽ കൂടെ നമ്മൾക്ക് എവിടേക്ക് എത്താൻ പറ്റും? ആ ഭക്തിയുടെ പടവുകൾ കടന്ന് സാധനാ ഭക്തിയിൽ നിന്ന് ഭഗവാനുള്ള രകാനുക ഭക്തി വന്ന് അവസാന ഭാവ പ്രേമ സ്റ്റേജ്, ഭഗവാനുള്ള പ്രേമ ഭക്തിയിലേക്ക് വരെ നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഭഗവത്ഗീത പഠിക്കുന്നത്. അതിന് ഏത് ഒരാൾക്കും, ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരുത്തരും അതിന് യോഗ്യരാണ്. അതിന് പ്രത്യേകിച്ച് യോഗ്യതയൊന്നുമില്ല. ഭഗവാനുള്ള ഭക്തി മാത്രമാണ്, ഭഗവാനുള്ള ശരണാഗതി മാത്രമാണ് അതിനുള്ള യോഗ്യത. അതിന് വേറെ വിദ്യാഭ്യാസ യോഗ്യതകളോ എന്താണ് ജാതിയുടെ സപ്പോർട്ടോ ഒന്നും നമ്മൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പൂർണ്ണമായി ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണയോട് കൂടിയിട്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുക. അതുപോലെ ഹരേ കൃഷ്ണ മന്ത്രം, അതായത് നമ്മളുടെ ഭൗതിക മാലിന്യങ്ങൾ ഒഴിവാക്കാനായിട്ട് ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നിയമങ്ങൾ, സാത്വികമായിട്ടുള്ള ആ നിയമങ്ങൾ പാലിക്കുക. അതിൽ പറഞ്ഞിട്ടുള്ള 4 നിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മൾ പ്രോമിസ് ചെയ്യുന്നത്. പാപപ്രതികരണങ്ങളിൽ നിന്ന് നിങ്ങളെ മോചിതനാക്കാം എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ നമ്മളോട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചോദ്യോത്തരങ്ങൾ എടുക്കാട്ടോ, എടുത്തോളൂ. ഹരേ കൃഷ്ണ. മദ്വ്യാപശ്രയ എന്നതിന്റെ അർത്ഥം? മദ്വ്യാപാശ്രയ എന്ന് പറയുന്ന അർത്ഥം? പരമപുരുഷന്റെ സംരക്ഷണത്തിൽ. പരമപുരുഷന്റെ സംരക്ഷണത്തിൽ നിന്നാണ്. ഇനി അടുത്ത ചോദ്യം എന്താണ്? യഥേച്ഛസി തഥാ കുരു എന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? ഹിതം എന്തോ അത് ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം കേട്ടോ. അടുത്തത് ഭഗവത്ഗീതയുടെ കാതൽ ഏതാണ്? ഭഗവത്ഗീതയുടെ കാതൽ ഏത് ശ്ലോകം പറഞ്ഞിട്ടുള്ളത്? 66.
മാതാജി അത് സാരം എന്ന് പറഞ്ഞ ശ്ലോകം. ഭഗവത്ഗീതയുടെ സാരാണ്. അതാണ് ആ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം പ്രജാഹം ത്വം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചക. അതായത് ഭഗവാൻ നമ്മളോട് പ്രോമിസ് ചെയ്യാണ്, നിങ്ങളുടെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കാം. അതാണ് നമ്മൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രോമിസ് അല്ലേ? കാരണം നമ്മളുടെ പാപപ്രതികരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇവിടെ ഉള്ളത്. അപ്പൊ അത് എല്ലാത്തിനും മോചിപ്പിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്. അത് എത്രയോ ജന്മങ്ങളിലുള്ളതുണ്ട് നമ്മളുടെ. അത് മുഴുവൻ ഭഗവാൻ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മളിൽ നിന്ന്. അപ്പൊ എന്താ വേണ്ടത്? അതിനെന്ത് വേണം? എല്ലാ ധർമ്മങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് ഭഗവാനിൽ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഭഗവാൻ പറയുന്നുണ്ടല്ലോ മാ ശുചക. എന്താ പറയുന്നത്? മാ ശുചക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഭയപ്പെടണ്ട എന്നാണ്. പേടിക്കേ വേണ്ട, പൂർണ്ണമായിട്ടും എന്നെ ആശ്രയിക്കൂ, എന്നിൽ വിശ്വസിക്കൂ എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ ഉള്ളിൽ വരേണ്ടത് ആ വിശ്വാസമാണ്. ഭഗവാനിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസം എന്നാണ് നമ്മൾക്ക് വരേണ്ടത്. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ എന്നാണ്. ഏത് സന്ദർഭമാണെങ്കിലും ഭഗവാൻ രക്ഷിച്ചോളും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ആദ്യം നമ്മൾ കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ നാമം ചൊല്ലി നോക്കൂ. ഭയങ്കരമായിട്ട് ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾക്ക് പിന്നെ ഉണ്ടാവുക. ഇനി അടുത്ത ചോദ്യം പറഞ്ഞോളൂ കേട്ടോ. എങ്ങനെയുള്ളവർക്ക് ഈ ജ്ഞാനം ഉപദേശിക്കരുതെന്നാണ് ഭഗവാൻ പറയുന്നത്? തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി കർമ്മ സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും. അങ്ങനെയുള്ളവർക്ക് അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ച് കൃഷ്ണനെ കുറിച്ചുള്ള നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് അല്ലെ? ശരി, ഇനി അടുത്ത ചോദ്യം എന്താണ്? ഇപ്പൊ എല്ലാവരും നോട്ട് ചെയ്തില്ല? എല്ലാവർക്കും അറിയില്ലേ? 67ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ്. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ഞാൻ ഉപദേശിക്കരുത്. അതിന്റെ കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് അങ്ങനെ പറയണെന്നുള്ളത്. നമ്മുടെ മൂലം മറ്റുള്ളവർ അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയരുതെന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് പറഞ്ഞോളൂ. ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? ഒരു ഗുരുവിൽ കൂടിയാണ് നേടാൻ പറ്റുള്ളൂ അല്ലേ? ഒരു ഗുരുവിൽ നിന്നുമാണ് നമുക്ക് ആ ജ്ഞാനം ലഭിക്കേണ്ടത്. നേരിട്ടല്ല, ഗുരുവിൽ കൂടിയാണ് നമുക്ക് ജയിക്കേണ്ടത് എന്നുള്ളതാണ്. പിന്നെ അടുത്ത ചോദ്യം എന്താണ്? തീർന്നു അല്ലെ? ഹരേ കൃഷ്ണ. വംശാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.